വന്നു ലൈവ് വന്നു വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 4ാമത്തെ ശ്ലോകം വരെ അല്ലേ കണ്ടത്? അതെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ 2ാമത്തെ മോഡ്യൂളില് 9ാമത്തെ അധ്യായം തുടങ്ങിയല്ലേ. 4ാമത്തെ ശ്ലോകം വരെ കണ്ടു. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു, ഈ ഒരു അധ്യായം എന്ന് പറയുന്നത് ഏറ്റവും നടുക്ക് ഭഗവാൻ വെച്ചിരിക്കുന്നതാണ്. അത്രയും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു അധ്യായമാണ്. അപ്പൊ ഈ അധ്യായം ഗുഹ്യതമമാണ്, മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് നമ്മൾ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത്. ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. അതിൽ ഗുഹ്യം എന്ന് പറയുന്നത് 2ാമത്തെ അധ്യായം മുതൽ ഭഗവാൻ ആദ്യത്തെ 6 അധ്യായങ്ങൾ എന്ന് പറയുന്ന കർമ്മയോഗ, അതിൽ 2ാമത്തെ അധ്യായത്തിൽ തൊട്ടാണ് അദ്ദേഹം ഭഗവാൻ അവിടെ ഗുഹ്യമായിട്ടുള്ള കാര്യം, അതായത് ഭൗതിക വസ്തു എന്താണ്, ആത്മാവ് എന്താണ്, ആത്മാവിന്റെ മരണമില്ലാത്ത അവസ്ഥ, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആത്മാവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന 2ാമത്തെ അധ്യായം മുതലാണ്. അത് രഹസ്യമായിട്ടുള്ള കാര്യം. ഇനി കൂടുതൽ രഹസ്യാത്മകമായിട്ടുള്ളത് 7-8 അധ്യായത്തില് ഭഗവാൻ ഭക്തിയെ കുറിച്ച് ഉള്ള അറിവ് തരുന്നുണ്ട്. ഇനി 9ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ കേവല ഭക്തി, ശുദ്ധ ഭക്തിയെ കുറിച്ചുള്ള അറിവാണ് തരുന്നത്. ഏറ്റവും രഹസ്യമായിട്ടുള്ളത് ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനമാണ് തരുന്നത്. അവിടെ ഭഗവാന്റെ ഐശ്വര്യത്തെക്കുറിച്ചും ഭഗവാന്റെ ഭാവത്തെക്കുറിച്ച്, ഭഗവാനും ശുദ്ധ ഭക്തനും തമ്മിലുള്ള ബന്ധം, ശുദ്ധ ഭക്തന്റെ ശ്രേഷ്ഠത, ഇവയെല്ലാം വിവരിക്കുന്നത് ഈ കേവല ഭക്തിയിലാണ്, ഗുഹ്യതമം. അതാണ് നമ്മളിവിടെ 9ാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ പറയുന്നു. അപ്പൊ അത് കേൾക്കാനുള്ള യോഗ്യത ആർക്കാണ് കേൾക്കാൻ സാധിക്കുക? ആർക്കാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എന്താണ് അവിടെ പറയുന്ന വാക്ക്? അനസൂയവേ എന്ന വാക്കല്ലേ. അസൂയ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അസൂയ ഇല്ലാത്തവനെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള രാജവിദ്യ, രാജഗുഹ്യം, ഈ ഒരു ജ്ഞാനം ആർക്കേ ലഭിക്കുകയുള്ളൂ? അതിന് യോഗ്യത അസൂയയില്ലായ്മയും പിന്നെ ഭഗവാനോട് വിശ്വാസവും വേണം. ആദ്യത്തെ ശ്ലോകത്തിൽ അനസൂയവേ എന്ന വാക്കാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് അല്ലെ. അനസൂയവേ, അസൂയ ഇല്ലാത്തവനായിരിക്കണം. അപ്പോ ശരിയായ ശ്രവണത്തിന്റെ സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഭാവാർത്ഥത്തിൽ ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. നമ്മള് അടുത്ത ശ്ലോകത്തില് എന്താണ്? അടുത്ത ശ്ലോകത്തില് ഈ ഒരു അറിവ്, അതിന്റെ 8 സവിശേഷതകൾ പറയുന്നുണ്ട് അല്ലെ. ഈ ഒരു ജ്ഞാനത്തിന്റെ, ഈ ഒരു അറിവ് ലഭിച്ചാൽ ഈ അറിവിന്റെ സവിശേഷതകൾ 8 കാര്യങ്ങൾ പറയുന്നത്. രാജവിദ്യയാണ്.
എല്ലാ ജ്ഞാനത്തിന്റെയും രാജാവാണ്, എല്ലാ വിദ്യാഭ്യാസത്തിന്റെ രാജാവാണ്. പിന്നെ രാജഗുഹ്യം, ഏറ്റവും രഹസ്യമായിട്ടുള്ള എല്ലാ രഹസ്യങ്ങളുടെയും രാജാവാണ്. അതായത് ആത്മാവിന്റെ ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതൽ പറയുന്നത് ഇവിടെയാണ്. പവിത്രമാണ്, അല്ലെ, ഏറ്റവും ശുദ്ധമായതാണ്, എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്നു, ഏറ്റവും ഉത്തമം, ലോകത്തിലെ അന്ധകാരത്തിനോ അജ്ഞതയ്ക്കോ അതീതമാണ്, പ്രത്യക്ഷാവഗമം, സാക്ഷാത്കാരത്തിലൂടെ അനുഭവം, ആത്മാനുഭവം നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ജ്ഞാനം ലഭിക്കുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, അല്ലെ. പിന്നെ ധർമ്മ്യം, അതായത് മതത്തിന്റെ പൂർണ്ണത. നമ്മൾ പറഞ്ഞല്ലേ, പെർഫെക്ഷൻ ഓഫ് റിലിജിയൻ, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതെന്ന് പറയുന്ന എന്താണ്, ഒരു ധർമ്മം. നമ്മളുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ സവൈ പുംസ പരവധർമ്മം ഏതോ ഭക്തിർ അധോക്ഷത. സുസുഖം കർത്ത്, എളുപ്പത്തിലും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതാണ്. അവ്യയം, അനശ്വരമാണ്, ശാശ്വതമാണ്, ഒരിക്കലും നശിക്കാത്തതുമാണ് ഈ ജ്ഞാനമെന്ന് നമ്മൾ കണ്ടു. ഒരു വലിയ പർപ്പട്ടായിരുന്നു, അല്ലേ, പ്രഭുപാദർ ഓരോന്ന് 8 കാര്യങ്ങൾ ഓരോ പാരഗ്രാഫിൽ ഡീറ്റെയിൽ ആയിട്ട് പ്രഭുപാദർ പറയുന്നുണ്ട്. ഇനി 3-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല, അവിശ്വാസികൾക്ക് കൃഷ്ണനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നേരത്തെ അനസൂയ പറഞ്ഞു, അതുപോലെ വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ. പിന്നെ വിശ്വാസത്തിന്റെയും അറിവിന്റെയും വിശ്വാസത്തിന്റെയും തലത്തില് 3 ടൈപ്പ് ഓഫ് ഭക്തന്മാർ, അതായത് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, ഈ 3 ടൈപ്പ് ഭക്തര് അവരുടെ വിശ്വാസം എങ്ങനെയാണെന്നുള്ളത് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ 4 തൊട്ട് 10 വരെയുള്ള ശ്ലോകത്തില് ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച് പറയുന്നതാണ്. ഐശ്വര്യജ്ഞാനം, ഈ ലോകവുമായുള്ള ഭഗവാന്റെ ബന്ധം, ഇത് പറയുന്നു. അതിൽ 4-ാമത്തെ ശ്ലോകം, ഇനി ഈ ശ്ലോകങ്ങളെല്ലാം കോൺട്രഡിക്ഷൻ ആണ്, നമ്മളുടെ യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഭഗവാന്റെ അചിന്ത്യമാണ്, നമ്മളെ ചിന്തകൾക്കും നമ്മുടെ ബുദ്ധിക്കുമൊക്കെ അപ്പുറമാണ് ഭഗവാന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ലോജിക്കലി ഭഗവാന്റെ ഈ ഐശ്വര്യത്തെ അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ബുദ്ധിക്ക് അപ്പുറമാണ്, ഭഗവാന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ അതാണ് അചിന്ത്യ ഭേദാഭേദം, അചിന്തനീയമായ ഏകത്വവും വ്യത്യാസവും ഭഗവാനുണ്ട്. അതില് ആദ്യത്തെ ഈ 4-ാമത്തെ ശ്ലോകത്തിൽ തന്നെ എന്താണ് പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാട് വ്യാപിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഭഗവാൻ 4-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അല്ലെ. അതുവരെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ 5-ാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. അപ്പൊ 5-ാമത്തെ ശ്ലോകം 5-ാമത്തെ ശ്ലോകം, ഓം നമോ ഭഗവതേ വാസുദേവായ. നജമസ്താനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വരം, ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. അപ്പൊ ഇതിന്റെ വിവർത്തനം, ശ്രീല പ്രഭുപാദ് കി ജയ്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നെ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകൻ സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഈ ശ്ലോകം നോക്കിയാൽ നജമസ്താനി ഭൂതാനി. ഇനി 4-ാമത്തെ ശ്ലോകം നോക്കിക്കേ, രണ്ടാമത്തെ ലൈനല്ലേ, മത്സ്ഥാനി സർവഭൂതാനി. 4-ാമത്തെ ശ്ലോകത്തിൽ 2-ാമത്തെ ലൈനില് മത്സ്ഥാനി സർവഭൂതാനി എന്ന് പറയുന്നു, ഇവിടെ നചമസ്താനി ഭൂതാനി, അല്ലെ. അത് 2 ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. 4-ാമത്തെ ലൈനില് 4-ാമത്തെ ശ്ലോകത്തിൽ 2-ാമത്തെ ലൈനിൽ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അതാണ് കോൺട്രഡിക്ഷൻസ് ആണ് ഇത് മൊത്തം. എന്താണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്? പശ്യമേ യോഗമൈശ്വരം. ഐശ്വര്യം എന്ന് പറയുന്ന ഐശ്വരം എന്ന വാക്കിന്റെ വാക്ക് അർത്ഥം നോക്കിക്കേ, എന്താണ് എഴുതിയിരിക്കുന്നത്? യോഗമൈശ്വരം, അചിന്ത്യമായ, അല്ലെ. അതാണ് ഭഗവാന്റെ യോഗശക്തി അചിന്ത്യമാണ്. യോഗമൈശ്വരം, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ വിശ്രമിക്കുന്നു എന്ന് മുൻ പാഠത്തിൽ വിശദീകരിച്ചതിന് ശേഷം ഭഗവാൻ ഇവിടെ വിപരീതമായി പറയുന്നു. ഭഗവാനിൽ അവർ വിശ്രമിക്കുന്നില്ല എന്ന് പറയുന്നു. അവിടെ വിശ്രമിക്കുന്നു എന്ന് പറയുന്നു, ഇവിടെ വിശ്രമിക്കുന്നില്ല എന്ന് പറയുന്നു.
ഈ വൈരുദ്ധ്യാത്മക ഭാഷ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവൻ വ്യക്തിപരമായി അകന്നു നിൽക്കുന്നുവെന്നും അത്തരം പ്രവർത്തനങ്ങൾ അവന്റെ ഊർജത്താൽ നിർവഹിക്കപ്പെടുന്നുവെന്നും കാണിക്കാൻ ഉദ്ദേശിച്ചതാണ്. അതായത് ഇതെല്ലാം ഭഗവാനാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയിൽ നിന്ന് ഉത്ഭവിച്ചു. പക്ഷെ ഭഗവാൻ അതിലൊന്നുമില്ല, ഭഗവാൻ അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്നു. ഈ പദം ഭഗവാന്റെ അചിന്തനീയമായ നിഗൂഢമായ ഐശ്വര്യങ്ങളെ വിവരിക്കുന്നു. അതായത് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം എന്നിൽ വിശ്രമിക്കുന്നില്ല. അറ്റ്ലസ് പോലെയല്ല ഗ്ലോബ് പിടിക്കുന്നതല്ലേ. അപ്പൊ അറ്റ്ലസ് എന്ന് പറയുന്നത് ഒരു പരന്നതായിട്ട്, ഗ്ലോബ് എന്ന് പറഞ്ഞാൽ ഉരുണ്ടിരിക്കുന്നു. അപ്പൊ കൃഷ്ണൻ എങ്ങനെ അകന്നു നിൽക്കുന്നു? കൃഷ്ണന്റെ അചിന്തനീയമായ ഐശ്വര്യത്തിന്റെ ഉദാഹരണങ്ങൾ. ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്ന ഗ്രഹവ്യവസ്ഥകൾ, ബഹിരാകാശം ഭഗവാന്റെ ഊർജമാണ്, എന്നാൽ അവൻ ബഹിരാകാശത്തിൽ നിന്ന് വ്യത്യസ്തനാണ്. യുജ്യതേനേന ദുർഗതേഷു കാര്യേഷു. പരമേശ്വരൻ അചിന്തനീയമാം വിധം അത്ഭുതകരമായ വിനോദങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ശക്തി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹവും തമ്മിൽ വ്യത്യാസമില്ല, കാരണം അദ്ദേഹം സമ്പൂർണ്ണ ആത്മാവാണ്. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥം എഴുതുന്നു, നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചേക്കാം, പക്ഷെ നിരവധി തടസ്സങ്ങളുണ്ട്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അവന്റെ ഇച്ഛയോടെ എല്ലാം വളരെ കൃത്യമായി നിർവഹിക്കപ്പെടുന്നു. അതെങ്ങനെ ചെയ്യപ്പെടുന്നു എന്ന് ഊഹിക്കാനാവില്ല. അതാണ് ഭഗവാൻ അല്ലെ. എന്റെ അചിന്ത്യ ശക്തി പ്രസരത്തിൽ എല്ലാം നിലകൊള്ളുന്നു, പക്ഷേ പരമപുരുഷനായ ഞാൻ അവയിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇതാണ് ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ഐശ്വര്യം. ഈ അചിന്ത്യ ഐശ്വര്യം എന്ന് പറയുമ്പോൾ നമ്മളുടെ ബുദ്ധിക്കൊത്ത് അത് മനസ്സിലാക്കില്ല. നമുക്കത് അതെങ്ങനെ സംഭവിച്ചു, അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഭഗവാന് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. അതാണ് പ്രഭുപാദർ ഉദാഹരണം പറയുന്നത്. നമ്മൾ ചിലതൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നും നടക്കണമെന്നില്ല. പക്ഷെ ഭഗവാൻ എന്തുദ്ദേശിക്കുന്നോ അതെല്ലാം നടക്കാൻ സാധിക്കും. അതാണ് നമ്മളുടെ ഊഹാപോഹങ്ങൾക്കൊക്കെ അപ്പുറമാണ് ഭഗവാന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ഈ ഭൗതിക സർഗത്തിൽ പരിപാലകനാണെങ്കിലും താൻ അതിനെ സ്പർശിക്കുന്നില്ല. തന്റെ ഇച്ഛ മാത്രത്താൽ സർവവും സൃഷ്ടിക്കപ്പെടുന്നു, രക്ഷിക്കപ്പെടുന്നു, നശിപ്പിക്കപ്പെടുന്നു. അത് ഭഗവാൻ ഇച്ഛിച്ചാൽ മതി. ഭഗവാൻ ഇച്ഛിക്കുകയാണ് ഇത് സൃഷ്ടിക്കണം, ഭഗവാൻ പെട്ടെന്ന് ഇച്ഛിക്കുന്നു ഇത് നശിപ്പിക്കണം, അപ്പോഴേ അത് നടക്കും. ഭഗവാൻ എന്ത് ഇച്ഛിക്കുന്നോ അതെല്ലാം അപ്പോൾ തന്നെ നടക്കും. അതാണ് ഭഗവാന്റെ ആ സ്ഥാനം എങ്ങനെയാണെന്ന് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുകയാണ്. തന്റെ മനസ്സ് തന്നിൽ നിന്നും വ്യത്യസ്തമല്ല. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവ്. നമ്മളുടെ മനസ്സും ആത്മാവും ഒന്നാണോ? അല്ല. മനസ്സെന്ന് പറയുന്നത് ഭൗതികമാണല്ലേ, സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരത്തിൽ മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം അതിലൊരു ഭാഗമാണ്. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് സ്ഥൂല ശരീരം. അപ്പം നമ്മൾ ആത്മാവ് വേറെയാണ്, സൂക്ഷ്മ ശരീരം വേറെ, സ്ഥൂല ശരീരം വേറെ. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആത്മാവ്, ഭഗവാനും ഭഗവാന്റെ മനസ്സ്, ശരീരം എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഭൗതിക മനസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷെ ഭഗവാനും ഭഗവാന്റെ മനസ്സും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ നിരപേക്ഷമായ ആത്മാവാണ്. അവിടുന്ന് ഒരേ സമയം സർവ്വ സൃഷ്ടികളിലും സന്നിഹിതനാണ്. അതേസമയം അദ്ദേഹം ഒരു വ്യക്തിയായിട്ടും നിലകൊള്ളുന്നത് എങ്ങനെയെന്ന് സാധാരണക്കാർക്ക് അറിയാൻ കഴിയില്ല. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ, എങ്കിലും എല്ലാറ്റിലും ആശ്രയസ്ഥാനവും ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗശക്തി എന്ന് വിവരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ അടുത്ത ശ്ലോകത്തില്, 6ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനന് മനസ്സിലാവാൻ വേണ്ടി ഭഗവാൻ ഒരു എക്സാമ്പിൾ പറയും. അപ്പൊ ഇവിടെ എക്സാമ്പിൾ പറയുന്നത് ആകാശവും കാറ്റും. ഈ ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ 6ാമത്തെ ശ്ലോകം ആരെങ്കിലും ചൊല്ലാമോ? ദേവു മാതാജി ചൊല്ലുവാണോ? ഉറക്കെ ചൊല്ലിക്കോളൂ മാതാജി, ഉറക്കെ ചൊല്ലിക്കോളൂ. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ചു പദാരയ. വിവർത്തനം. ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും തന്നിലാണ് വിശ്രമിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തില്
ഭഗവാൻ എന്താണ് ഉദാഹരണം പറയുന്നത്? ആകാശത്തിലുള്ള കാറ്റിനെ കുറിച്ച് പറയുന്നു. ആ ഒരു സാമ്യം പറയാണ്. മനുഷ്യന് അനുമാനിക്കാവുന്ന വിപുലമായ ഒരു പ്രതിഭാസമാണ് ആകാശം. അല്ലെ, നമ്മൾ ആകാശത്തോട്ട് നോക്കിയാൽ അതിനൊരു അന്തമില്ലാതെ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കാണ് ആകാശം. എവിടെ നോക്കിയാലും ഇങ്ങനെ പരന്ന് കിടക്കാണ്. ആ ആകാശത്തിലുള്ള വായു അഥവാ കാറ്റാണ് പ്രപഞ്ചത്തിലെ മഹത്തായ ആവിർഭാവം. അപ്പൊ ഈ കാറ്റ് എന്ന് പറയുന്ന ആകാശത്ത് ഉള്ളതാണ് ആ കാറ്റ്. കാറ്റ് നല്ല ശക്തമായിട്ട്, അല്ലെ, കാറ്റടിക്കുമ്പോഴാണ് പല വസ്തുക്കൾക്കും ചലനം സംഭവിക്കുന്ന കാറ്റിലൂടെയാണ്. അപ്പൊ കാറ്റ് വലുതാണ്, എല്ലാ ചലനങ്ങളെയും സ്വാധീനിക്കുന്നു. എന്നാൽ കാറ്റ് എപ്പോഴും എവിടെയാണ് നിൽക്കുന്നത്? ആകാശത്തിന് വെളിയിലായിട്ട് പോവില്ല. എപ്പോഴും ആകാശത്തിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും കാറ്റിരിക്കുക. എന്നാൽ കാറ്റൊരിക്കലും ആകാശത്തിന് അതീതമല്ല. അതെല്ലായ്പ്പോഴും ആകാശത്തിന് കീഴിലാണ്. നമ്മൾ വേറൊരു എക്സാമ്പിൾ നമ്മൾ യൂത്തിന്റെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. നമ്മളിപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ഫുട്ബോൾ എപ്പോഴും ആ കോർട്ടിന്റെ അകത്തേ നമ്മൾ കളിക്കാറുള്ളൂ. അല്ലെ, ആ കോർട്ടിന്റെ അകത്ത് നിന്ന് കളിക്കുമ്പോഴേ അത് വാലിഡ് ഉള്ളൂ. ആ കോർട്ടിന്റെ വെളിയിൽ പോയെന്ന് പറഞ്ഞാൽ അത് ഇൻവാലിഡ് ആണ്. അപ്പൊ ആ ഉള്ളിലാണ് നമ്മളെ കളി മൊത്തവും വരുന്നത്. ആ കോർട്ടിന്റെ അകത്ത് ഒരു ലൈനൊക്കെ വരച്ചിട്ടുണ്ട്, അതിന്റെ അകത്താണ് ബോൾ വെച്ച് കളിക്കുക. അതുപോലെ ഈ ആകാശം എവിടം വരെ ഉണ്ടോ അത്രയും ഭാഗത്തെ കാറ്റുള്ളൂ. ഈ ആകാശത്തിന് വെളിയിലായിട്ട് കാറ്റ് വരില്ല. അതാണ് ആകാശത്തിന്റെ കീഴിലാണ് കാറ്റ് വരുന്നത്. എന്നാൽ ഈ കാറ്റിന് എന്തൊക്കെ ചെയ്യാം? കാറ്റിന് പല വസ്തുക്കളെയും ചലിപ്പിക്കാനുള്ള ശക്തിയെല്ലാം കാറ്റിനുണ്ട്. എല്ലാ അത്ഭുതകരമായ അതേപോലെ അപ്പൊ ആകാശത്തിന് കീഴിലാണ് കാറ്റുള്ളത്. അതേപോലെ എല്ലാ അത്ഭുതകരമായ പ്രാപഞ്ചിക പ്രകടനങ്ങളും, അതായത് ഇവിടെ കാറ്റിന്റെ ചലനവുമായി താരതമ്യപ്പെടുന്നു. ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന പല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതത്താൽ, ഭഗവാൻ ഉദ്ദേശിക്കുന്ന ഏതിനെ സാമ്യപ്പെടുത്തുകയാണ്? ആകാശമുണ്ട്, കാറ്റുണ്ട്. കാറ്റെന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തിലെ പ്രകടനങ്ങൾ. ആകാശം എന്ന് പറയുന്ന ആരെയാണ് സാമ്യപ്പെടുത്തുന്നത്? ഭഗവാൻ, അല്ലെ? ഭഗവാനും ആകാശം. അപ്പൊ ഭഗവാന്റെ ഹിതത്താൽ, അതായത് ആകാശത്തെ അപേക്ഷിച്ച് ഭഗവാൻ നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാൻ നിശ്ചയിക്കുന്നിടത്തേ ഈ ഭൗതിക പ്രപഞ്ചം എല്ലാ പ്രകടനങ്ങളും നടത്തുള്ളൂ. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം. ഭഗവാന്റെ ആ ഒരു കൺട്രോളിന് അപ്പുറമായിട്ട് ഒന്നും പോവില്ല. ഭഗവാന്റെ ഹിതം കാരണമാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ആകാശം അകന്നു നിൽക്കുന്നു. അപ്പൊ ആകാശം വേറെയായിട്ട് നിൽക്കുന്നു, കാറ്റ് വേറെയായി നിൽക്കുന്നു. അല്ലെ, കാറ്റാണ് എല്ലാം ചലിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആകാശം അത് കാറ്റുമായിട്ട് ബന്ധമില്ല. ആകാശം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ആകാശമായിട്ട് നിൽക്കുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും താഴെയും മുകളിലും എല്ലായിടത്തും ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ആകാശത്തിന് അതുമായിട്ട് ബന്ധമില്ല. അതുപോലെ ഭഗവാനിന്റെ ഹിതത്താൽ ഇതെല്ലാം നടക്കുന്നു. ഭഗവാൻ അകന്നു നിൽക്കുകയാണ്. അല്ലെ, അത് ഈ ഒരു എക്സാമ്പിൾ ഭഗവാൻ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയി. അല്ലെ, ഞാൻ ഇതിൽ അകന്നു നിൽക്കുന്നു എന്ന് പറയുന്നത് ആ ആകാശവും കാറ്റും തമ്മിലുള്ള ഉദാഹരണം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിശയകരമായ ഭൗതിക പ്രകടനങ്ങളുടെ മേലുള്ള ആത്യന്തിക നിയന്ത്രണമായി ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ പരമോന്നത ഇച്ഛയുടെ മറ്റു മുൻ ഉദ്ധരിക്കുന്നു. തൈത്തരീയ ഉപനിഷത്തിൽ പറയുന്നു, യത് ഭിഷാവാദ പവതേ എന്ന് ഉപനിഷത്ത് സൂക്തം തൈത്തരീയത്തിൽ പറയുന്നു. പരമപുരുഷനെ ഭയന്നാണ് വായു ചലിക്കുന്നത്. ബൃഹദാരണ്യക ഉപനിഷത്തില് ഈ ശ്ലോകത്തിൽ പറയുന്നു. എന്താണ് പറയുന്നത്? ആ ശ്ലോകത്തിൽ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷന്റെ പരമമായ ആജ്ഞയാൽ അവിടുത്തെ നിയന്ത്രണത്തിൽ സൂര്യചന്ദ്രന്മാരും മറ്റു വൻ ഗ്രഹങ്ങളും ചരിക്കുന്നു. ഭഗവാന്റെ നിർദ്ദേശം കൊണ്ടാണ്, ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ് ഇവിടെ ഈ സൂര്യചന്ദ്രന്മാർ ചലിക്കുന്നത്, ഈ വായു ചലിക്കുന്നത്, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഇനി അടുത്ത് നമ്മൾ ബ്രഹ്മസംഹിതയിലെ ശ്ലോകം. അവിടെ ആ ശ്ലോകത്തില് യച്ചക്ഷുരേശ സവിതാ സകലഗ്രഹാണാം രാജാ സമസ്തസുരമൂർത്തിരശേഷ തേജ യസ്യാജ്ഞയാ ഭ്രമതി സംഭൃതകാലചക്രോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ട്രാൻസ്ലേഷൻ ഒന്ന് വായിക്കാമോ? സൂര്യന്റെ ചലനമാണിത്. സൂര്യൻ ഭഗവാന്റെ ഒരു കണ്ണാണെന്നും ചൂടും വെളിച്ചവും പ്രസരിപ്പിക്കാൻ അതിന് അളവറ്റ കഴിവുണ്ടെന്നും പറയപ്പെടുന്നുവെങ്കിലും
ഗോവിന്ദന്റെ ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞയും ആഗ്രഹവും അനുസരിച്ച് നിർദ്ദിഷ്ട പദത്തിലൂടെയാണത് നീങ്ങുന്നത്. ഇങ്ങനെ നമ്മുടെ ദൃഷ്ടിയിൽ ഏറ്റവും വലുതും ആശ്ചര്യകരവുമായ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിന് അതീതമാണെന്നതിന് വൈദിക സാഹിത്യത്തിൽ പല തെളിവുകളും എടുത്തു കാട്ടിയിട്ടുണ്ട്. ഇതേ വിഷയത്തെപ്പറ്റി ഈ അധ്യായത്തിന്റെ അവസാന ശ്ലോകത്തിൽ കൂടുതൽ വിവരിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് 7, 8 ശ്ലോകങ്ങള് ഇവിടെ പറയുന്നു. കൃഷ്ണന്റെ ശക്തിയാൽ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയും നാശവും നടക്കുന്നു. അപ്പൊ ഈ നാശം നടക്കുമ്പോ, ഈ ഒരു ഭൗതിക സൃഷ്ടി നശിക്കുമ്പോ എല്ലാം എങ്ങോട്ടാണ്, നശിച്ചിട്ട് എങ്ങോട്ട് പോകും എന്നാ ഉള്ള ഒരു ചോദ്യത്തിന് അർജുനൻ ഇങ്ങനെ ചോദിക്കും. വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഇതൊരു കോൺവെർസേഷൻ പോലെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇത് നശിക്കുമ്പോ എല്ലാം എവിടെയാണ് പോവുക? അപ്പൊ ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തില് 7ാമത്തെ ശ്ലോകത്തിൽ പറയും. 7ാമത്തെ ശ്ലോകം ആരാണ്? ചൊല്ലിക്കൊള്ളിക്കോളൂ. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനസ്താനി കൽപാദോ വിസൃജാമ്യഹം. വിവർത്തനം: കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ തന്നെ ഇത് നശിക്കുമ്പോ എവിടാ പോവുക? ഇതെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു എന്ന് പറയുന്നു അല്ലെ. എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം വരുമ്പോ എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ പരമാത്മാവിന്റെ ഇച്ഛയ്ക്ക് കീഴിൽ എല്ലാ ഭൗതിക പ്രകടനങ്ങളും യാന്ത്രികമായി സൃഷ്ടിക്കപ്പെടുകയും വീണ്ടും വീണ്ടും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സഹസ്രാബ്ദത്തിന്റെ അവസാനം, അതായത് ബ്രഹ്മാവ് മരിച്ചതിന് ശേഷം, ആ സമയത്ത് എല്ലാ ഊർജവും ഭഗവാനിൽ തന്നെ സംഭരിക്കുന്നു. പ്രകടമാകുമ്പോൾ ഭഗവാൻ ഭൗതിക ഊർജത്തിൽ സ്വയം വികസിക്കുന്നു. ചാന്തോക്യ ഉപനിഷത്തില് ശ്രീല പ്രഭുപാദർ ഒരു പഴഞ്ചൊല്ല് ഉദ്ധരിക്കുന്നുണ്ട്. ബഹുസ്യാം, അതായത് ഏകനായ ഞാൻ അനേക രൂപനായി. ഭഗവത്ഗീത പരിണാമത്തിന്റെ ആധുനിക സങ്കല്പത്തെ നിരാകരിക്കുന്നു. സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജീവിവർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമമുണ്ട്. 7.8 ഭാവാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു, ഒന്നിനു ശേഷം മറ്റൊന്നല്ല. ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളെയും മുൻകാല പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പൊ ആധുനിക സങ്കല്പത്തിലെ പരിണാമം എന്ന് പറയുന്നത് ഈ ഡാർവിൻസ് തിയറിയെയാണ് പറയുന്നത്. നമ്മളെല്ലാരും കുരങ്ങിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ അതിനെ എഗൻസ്റ്റ് ആയിട്ട് പറയാം, അങ്ങനെയല്ല. നമ്മൾ സൃഷ്ടി തുടങ്ങുമ്പോൾ എല്ലാം ഉണ്ട്. കുരങ്ങന്മാരും മനുഷ്യരും മറ്റു മൃഗങ്ങളും എല്ലാം ഉണ്ട്. അല്ല കുരങ്ങ് മാറി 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 പിന്നീട് മനുഷ്യനായി വന്നതല്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുകയാണ്. അപ്പൊ നമുക്ക് ഗോലോക ചാർട്ട് കഴിഞ്ഞ മോഡ്യൂളിൽ മാതാജി കാണിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ നമുക്കിപ്പോ ഗോലോക ചാർട്ട് ഒന്ന് കാണാം. ഭഗവാന്റെ സൃഷ്ടിയൊക്കെ നടക്കുന്നതും ഓരോ അല്ലെ, ഭഗവാന്റെ സൃഷ്ടി എന്ന് പറയുമ്പോ ഇത് കാണുന്നുണ്ട് ചാർട്ട്? കാണുന്നുണ്ട് അല്ലെ. ഇതാണ് നമ്മുടെ ഭഗവാന്റെ സൃഷ്ടി. ഭഗവാന്റെ സൃഷ്ടിയില് 1/4 ഭാഗം മാത്രമാണ് ഭൗതിക ലോകം. 3 ഭാഗവും ആത്മീയ ലോകമാണ്. ഇവിടെ ഇപ്പൊ കാണുന്നത് ഏത് ലോകമാണ്? ഈ പിങ്ക് കളറിൽ കാണുന്നത് ഗോലോക വൃന്ദാവനം. ഇതാണ് നമ്മുടെ ഗോലോക വൃന്ദാവനം അല്ലെ. ഇവിടെയാണ് കൃഷ്ണനും രാധയും ഗോപിമാരും അഷ്ടസഖികള് കണ്ടോ, ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ, ചമ്പകലത, രംഗദേവി, തുംഗവിദ്യ, സുദേവി, അഷ്ടസഖികള്. പിന്നെ മഞ്ജരിമാര് രൂപ, രതി, ലവംഗ മഞ്ജരി, അങ്ങനെ എല്ലാ മഞ്ജരിമാര് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഭഗവാന്റെ പല ലീലകളും കാണാം അല്ലെ. യശോദാമ്മയായിട്ടുള്ള ലീലകള്, ഭഗവാൻ ഗോപിമാരുമായിട്ടുള്ള ലീലകള്, ഗോപന്മാരുമായിട്ടുള്ള ലീലകള്, എല്ലാ ലീലകളും അവിടെ നിത്യലീല നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ ഏറ്റവും വെളിയിലുള്ള എതള് കണ്ടോ, അവിടെ എന്തൊക്കെ കാണാം? വെളിയിലുള്ള എതള്, ഒരു സ്വർണ്ണ കളറിലെ എതള് കാണാം.
ഇവിടെ ചൈതന്യ മഹാപ്രഭു ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെല്ലാം അതും എവിടെയാണ് നടക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലാണ്. അപ്പൊ ഈ ഗോലോക വൃന്ദാവനം ആ അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയാണ് മധുര, ജഗന്നാഥപുരി, ദ്വാരക എല്ലാം വരുന്നത്. പിന്നീട് നമുക്ക് അയോധ്യ കാണാം അല്ലെ. ഇവിടെ നമുക്ക് അയോധ്യയുണ്ട്. അയോധ്യയ്ക്കും താഴെയാണ് ഇത്. ഏത് ലോകമാണ് ഈ ബ്ലൂ കളറിൽ വരുന്ന ലോകം? വൈകുണ്ഠലോകം. ഇതാണ് വൈകുണ്ഠ ലോകം. വൈകുണ്ഠത്തിൽ കൃഷ്ണനാണോ? അവിടെ ആരാണ് വൈകുണ്ഠത്തിലുള്ളത്? നാരായണൻ. നാരായണനാണ്. വിഷ്ണു അല്ല, നാരായണനാണ് അവിടെ ഉള്ളത്. വിഷ്ണു ഭൗതിക ലോകത്തേ വരുന്നുള്ളൂ, ആത്മീയ ലോകത്ത് വിഷ്ണു വരുന്നില്ല. ലക്ഷ്മി നാരായണനാണ് വൈകുണ്ഠത്തിലുള്ളത്. കൂടാതെ ഇവിടെ അനേകം വൈകുണ്ഠങ്ങളുണ്ട്. കണ്ടോ? നമുക്ക് അപ്പൊ ഇവിടെ വൈകുണ്ഠങ്ങളെ അനേകമുണ്ടെന്ന് പറയും. ഇവിടെ നമുക്ക് കാണാം. എന്താണ് നമുക്കറിയാലേ ഭഗവാന്റെ പല അവതാരങ്ങള്. മത്സ്യം, കൂർമ്മം, വരാഹം, അങ്ങനെ ഓരോ അവതാരങ്ങൾക്കും ഓരോ വൈകുണ്ഠങ്ങളുണ്ട്. അങ്ങനെ ഇവിടെ നമുക്ക് വാമനാവതാരം കാണാം. പിന്നെ അനിരുദ്ധ, വാസുദേവ, മധുസൂദന, സംഘർഷണ, അങ്ങനെ അനേകം എന്താണ് വൈകുണ്ഠങ്ങളുണ്ട്. ഇവിടെ നമുക്ക് സരസ്വതി ഉണ്ട്, ലക്ഷ്മിയുണ്ട്, കാന്തി, രതി. ഈ ദേവിമാരും ആത്മീയ ലോകത്തുള്ള ദേവിയാണ്. സരസ്വതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, രതിയുണ്ട്, കാന്തിയുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ ഭാഗവതം ചൊല്ലുന്നതിന് മുമ്പ് നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിയും വ്യാസം. അവിടെ സരസ്വതി ദേവി പറയുമ്പോൾ ആത്മീയ ലോകത്തുള്ള സരസ്വതി ദേവിയാണ് അവിടെ ഇൻവോക്ക് ചെയ്യുന്നത്. വ്യാസദേവൻ അല്ല, സൂതഗോസ്വാമി ഭാഗവതം ചൊല്ലുന്നതിന് മുമ്പ് പറയുന്ന ആ ശ്ലോകമാണ് നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി. അപ്പൊ ആ സരസ്വതി, നമ്മൾ പെട്ടെന്ന് സരസ്വതി എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ ഭാര്യ. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ജീവതത്വമാണ്, അത് ഭൗതിക ലോകത്താണ്. എന്നാൽ ആത്മീയ ലോകത്തും സരസ്വതി എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി നാരായണ അല്ല, ലക്ഷ്മി ദേവിയുടെ എക്സ്പാൻഷൻസ് ആണ് ഈ കാണുന്ന ദേവിമാർ. അപ്പൊ ഇവിടെ നടുക്ക് നമുക്ക് കാണാം അനന്തനുണ്ട്, പിന്നെ ഗരുഡനുണ്ട്, വിശ്വക്സേന, ഭൂദേവി, ലീല, ഐശ്വര്യം, വൈരാഗ്യം, കൂർമ്മം, ലക്ഷ്മി നാരായണൻ ആയിട്ട് ഇരിക്കുന്നു. അപ്പൊ ഇവിടെ ദാസ്യം, നമുക്ക് 5 ഭാവങ്ങളുണ്ടല്ലോ. ഏതൊക്കെയാണ് 5 ഭാവങ്ങൾ? ഭഗവാനെ സേവിക്കുന്ന 5 ഭാവങ്ങൾ: ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അല്ലെ? 5 രസത്തില് ഭഗവാനെ സേവിക്കാം. പക്ഷെ ഈ 5 രസത്തിലും ഇവിടെ വൈകുണ്ഠത്തിൽ സേവിക്കാൻ പറ്റില്ല. വൈകുണ്ഠത്തില് ശാന്തവും ദാസ്യഭാവത്തിലേ പറ്റും. കാരണം നാരായണനെ തോളിൽ കൈയിട്ട് കളിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ അങ്ങ് ഗോലോകത്താണ് 5 രസത്തിലും ഭഗവാനെ സേവിക്കാൻ പറ്റുക. നാരായണൻ, ലക്ഷ്മി നാരായണൻ എന്ന് പറഞ്ഞാൽ രാജാവും റാണിയെ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ദാസ്യഭാവത്തിൽ വന്ന് സേവ ചെയ്യുന്ന ഭക്തന്മാരെല്ലാരും ആണ് വൈകുണ്ഠ ലോകത്തിലുള്ള ഭക്തന്മാരൊക്കെ. പിന്നെ നാരായണനും അമ്മ, മാതാവായിട്ട്, ഇപ്പൊ യശോദാമ്മയും ദേവകി മാതാവും ഒക്കെ സ്വന്തം മകനെ പോലെ കാണുന്നു. പക്ഷെ അങ്ങനെ നാരായണന് അമ്മ, അച്ഛൻ അങ്ങനത്തെ റിലേഷൻഷിപ്പ് ഇല്ല. മാധുര്യ രസത്തിലുള്ള സേവ ആകെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. അത് ഐശ്വര്യഭാവത്തിൽ, അത് ലക്ഷ്മി ദേവിക്ക് മാത്രമേ ഉള്ളൂ. മറ്റ് സ്ത്രീകൾക്കൊന്നും ഭഗവാന്റെ അടുത്ത് മാധുര്യ രസത്തിൽ സേവിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെയോ, ഇവിടെ എല്ലാ ഗോപിമാർക്കും അല്ലെ, എല്ലാ ഭാവത്തിലും. അതാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനമാണ്. അപ്പൊ അതിന്റെ താഴെയാണ് മധുര, ജഗന്നാഥപുരി, ദ്വാരക, അയോധ്യ. അയോധ്യയ്ക്കും താഴെയാണ് നമ്മുടെ വൈകുണ്ഠ ലോകം. പിന്നെ വൈകുണ്ഠ ലോകത്തില് ഇവിടെ ജയവിജയന്മാരുണ്ട്. പിന്നെ ഓരോ സൈഡിലും ഓരോ വാതിലിലും സേവകരായിട്ട് ഇവിടെ ധാത, വിധാത, ഇവിടെ നമുക്ക് ചന്ത, പ്രചണ്ഡ, ജയ, വിജയ,
ഇവിടെ ഭദ്ര, സുഭദ്ര, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരുത്തരായിട്ട് വാതിൽക്കൽ നിൽപ്പുണ്ട്. ഇന്നെ ഇവിടെ കണ്ടോ ഈ പ്രകാശം? ഇതൊക്കെ എന്താണ്? ഇതാണ് ബ്രഹ്മജ്യോതി. ഒന്നുമില്ലാത്ത ഒരു സ്ഥലം, ഇതാണ് ബ്രഹ്മജ്യോതി. ഒരു വെളിച്ചം മാത്രമുള്ളത് ബ്രഹ്മജ്യോതി. അപ്പൊ അവിടെ ഭഗവാന്റെ രൂപം ഇല്ല, വെളിച്ചം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ വെളിച്ചം എവിടുന്നാണ് വരുന്നത്? ബ്രഹ്മജ്യോതി എവിടുന്നാ വരിക? ഭഗവാന്റെ ശരീരത്തിൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉള്ള പ്രകാശമാണ് ഈ ബ്രഹ്മജ്യോതി, അല്ലെ? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ആ പ്രകാശം ഇവിടെ ബ്രഹ്മജ്യോതിയായി നിൽക്കുന്നു. ഈ യോഗികളും ജ്ഞാനികളും ഒക്കെ ഇവിടെ വരാനാണ് ആഗ്രഹിക്കുന്നത്, ഈ ബ്രഹ്മജ്യോതിയിൽ വന്ന് ലയിക്കുക. അപ്പം ശാന്തമാകും, ഭൗതിക ലോകത്തുള്ള കഷ്ടതകളൊന്നും ഇല്ല എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ സദാശിവ ലോകവും ആത്മീയ ലോകത്താണ്. ഇനി ഇതിന്റെ താഴെ വരുമ്പോഴാണ് മഹാകാലധാമ. അതായത് ഇത് ഈ താഴെ, ഈ ബ്രഹ്മജ്യോതിക്ക് തൊട്ട് താഴെ ഈ നീല കളർ തൊട്ട് അവിടെ കാലം തുടങ്ങുകയാണ്. അവിടെ ഭൗതിക ലോകം സ്റ്റാർട്ട് ചെയ്യാണ് അവിടെ. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിലെ ഒരു ഭാഗം, 4-1 ഭാഗമായിട്ടുള്ള ഭൗതിക ലോകം സൃഷ്ടിക്കുകയാണ്. അപ്പൊ ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുമ്പോൾ അവിടെ കാരണസാഗരം, വിരജാ നദി, ആ കാരണസാഗരത്തിൽ ആരാണ് ശയിക്കുന്നത്? കാരണോദകശായി വിഷ്ണു. അപ്പൊ വിഷ്ണു എല്ലാം വരുന്ന ഭൗതിക ലോകത്താണ്. അപ്പൊ ഈ കാരണോദകശായി വിഷ്ണു വരുന്നതും എവിടുന്നാണ് വരുന്നത്? അതിന് നമ്മൾ ഈ ചാർട്ടിന്റെ ഈ സൈഡിലുള്ള ഈ ഭാഗം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് കാണുന്നുണ്ടല്ലോ അല്ലെ? ഈ കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ആരിൽ നിന്നാണ് വരുന്നത്? ആദ്യം സ്വയം രൂപനായിട്ടുള്ള ഒറിജിനൽ നമ്മളുടെ പശുക്കളെ മേച്ച് നടക്കുന്ന വൃന്ദാവനത്തിലെ കൃഷ്ണൻ, കയ്യിൽ ഓടക്കുഴലേന്തി നിൽക്കുന്ന കൃഷ്ണൻ, അദ്ദേഹത്തിൽ നിന്നാണ് 2 എക്സ്പാൻഷൻ, 2 വിസ്തരണം വരും. പ്രഭവ പ്രകാശ, വൈഭവ പ്രകാശ. പ്രഭവ പ്രകാശ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതേ രൂപത്തിൽ തന്നെ, ഇപ്പം 16,108 ഭാര്യമാരുണ്ട്. ഈ ഓരോ ഭാര്യമാരെടുത്തും ഭഗവാൻ അതേപോലെ വിസ്തരിക്കുകയാണ്. അതാണ് പ്രഭവ പ്രകാശ. ഭഗവാൻ അതേ രൂപത്തിലും അതേ ഭാവത്തിലും, അതുപോലെ ഗോപിമാരുമായിട്ട് രാസനൃത്തം ചെയ്യുമ്പോൾ ഉള്ള എല്ലാ ഗോപിമാരുടെ കൂടെയും അദ്ദേഹം ഭഗവാൻ വിസ്തരിക്കുന്നു. അതാണ് പ്രഭവ പ്രകാശ. ഇനി വൈഭവ പ്രകാശം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റമുണ്ട്. ഭഗവാൻ തന്നെ വിസ്തരിക്കുകയാണ്. അങ്ങനെയാണ് ബലരാമൻ വരുന്നത്. ഭഗവാന്റെ ഒരു വിസ്തരണമാണ് ബലരാമൻ. അപ്പൊ ബലരാമൻ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നിന്ന് വന്ന ഒരു വിസ്തരണമാണ്. രൂപം ഭഗവാനെ പോലല്ല, അല്ലെ? ഭഗവാൻ കാർമേക വർണ്ണനാണ്, ബലരാമൻ നല്ല ശ്വേത നിറത്തിലാണ്. പിന്നെ വസ്ത്രം എന്ന് പറയുന്നതിലും വ്യത്യാസം വരുന്നുണ്ട്, അല്ലെ? അപ്പൊ ആ ബലരാമന്റെ ഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാനെ എങ്ങനെ സേവിക്കാം എന്നുള്ള ഭാവമാണ്. ഒറിജിനൽ കൃഷ്ണനെ സേവിക്കണം, എങ്ങനെ സേവിക്കാം, എങ്ങനെ കൃഷ്ണനെ സന്തോഷിപ്പിക്കാം. അപ്പൊ സേവാഭാവമാണ് അവിടെ വരുന്നത്. പക്ഷെ പ്രഭവ പ്രകാശം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അതേ മൂഡ് തന്നെയാണ്, ഒരേ മൂഡാണ്. ഗോപിമാരോട് മാധുര്യം, പരകീയ രസത്തിലുള്ള ഭാവം, പിന്നെ ഭാര്യമാരടുത്ത് സ്വകീയ രസത്തിലുള്ള മാധുര്യ രസം, അതാണ് അവിടെ. ഇവിടെ എന്ന് പറയുമ്പോൾ ഭാവം മാറി, ഭാവവും രൂപവും മാറി, ഇമോഷൻസ് ഒക്കെ മാറിയിട്ടുള്ള രൂപമാണ്. ആ ബലരാമനിൽ നിന്നാണ് എന്ത് വരുന്നത്? തദ്ദേകാത്മരൂപം. ആദ്യത്തെ ചതുർവ്യൂഹം വരുന്നത്, അല്ലെ? ആദ്യ ചതുർവ്യൂഹമായിട്ടുള്ള വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. എന്നിട്ട് ഈ ആദ്യത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷണയിൽ നിന്നാണ് ആര് വരുന്നത്? നാരായണൻ. കണ്ടോ? അപ്പൊ നാരായണൻ, നമ്മളുടെ വൈകുണ്ഠ ലോകത്തിലുള്ള നാരായണൻ എന്ന് പറയുന്നത് എവിടുന്നാ വരുന്നത്? സംഘർഷണയിൽ നിന്നാണ് വരുന്നത്. ആദ്യത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷണയിൽ നിന്നാണ് നാരായണൻ വരുന്നത്. പിന്നെ ആ നാരായണനിൽ നിന്ന് വീണ്ടും ദ്വിതീയ ചതുർവ്യൂഹം, രണ്ടാമതൊരു ചതുർവ്യൂഹം ഉണ്ടാകും. അത് തന്നെ വീണ്ടും വ്യാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. ഈ രണ്ടാമത്തെ സംഘർഷണനിൽ നിന്നാണ് ആര് വരുന്നത്? അവിടെയാണ് ഭഗവാന്റെ പുരുഷ അവതാരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഭൗതിക ലോകത്തുള്ള വിഷ്ണു അവതാരങ്ങൾ വരുന്ന എവിടെ നിന്നാണ്? രണ്ടാമത്തെ സംഘർഷണനിൽ നിന്നാണ് പുരുഷ അവതാരം.
ആ പുരുഷാവതാരം ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ നമുക്കിവിടെ നോക്കാം. അപ്പൊ ആ രണ്ടാമത്തെ സംഘർഷണത്തിൽ നിന്നാണ് നമ്മുടെ കാരണോദകശായി വിഷ്ണു വരുന്നത് അല്ലെ. അപ്പൊ ആ കാരണോദകശായി വിഷ്ണു കാരണസാഗരത്തിൽ ശയിക്കുകയാണ് അദ്ദേഹം. ഇനി എന്താണ് ഈ സ്വർണ്ണ കളറിലെ കുറെ ബോൾസ് കാണാമല്ലോ, അതെന്താണ്? പ്രപഞ്ചം, ഭൗതിക പ്രപഞ്ചം. അത് നമ്മളൊരു പേര് വിളിക്കും അതിനെ, ഒരു അണ്ഡം. ബ്രഹ്മാണ്ഡം. ബ്രഹ്മാണ്ഡം. അതാണ് ബ്രഹ്മാണ്ഡം അല്ലെ. അപ്പൊ ബ്രഹ്മാണ്ഡം എവിടെ നിന്നാണ് വരുന്നത്? കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങൾക്കിടയിൽ, ആ ശരീരത്തിലുള്ള സുഷിരങ്ങളിൽ കൂടി അദ്ദേഹം ശ്വാസം പുറത്തോട്ട് വിടുമ്പോ ഈ ബ്രഹ്മാണ്ഡങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുകയാണ്. കോടിക്കണക്കിന് ബ്രഹ്മാണ്ഡങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി ഈ ബ്രഹ്മാണ്ഡങ്ങളുടെ ഉള്ളില് ഓരോ ജീവസത്തകളെ നിക്ഷേപിക്കണം. അതിനു വേണ്ടി സോറി, അത് പോയല്ലേ? ഇപ്പൊ കാണാമോ? കാണുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഈ ബ്രഹ്മാണ്ഡങ്ങളിൽ ജീവാത്മാവിനെ നിക്ഷേപിക്കണം. അതിന് ഭഗവാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാല്, ഒരു സ്ത്രീയുടെ ശരീരത്തില് അണ്ഡത്തെ പുരുഷൻ നിക്ഷേപിക്കാൻ ഭഗവാൻ ഇവിടെ നിക്ഷേപിക്കുന്നത് ഭഗവാന്റെ കണ്ണിലൂടെയാണ്. ഭഗവാന്റെ ദൃഷ്ടി പതിക്കുകയാണ് അല്ലെ. ഭഗവാൻ എപ്പോഴും ഡയറക്റ്റ് കോണ്ടാക്ട് ലക്ഷ്മി ദേവിയായിട്ടാണ്. മായാദേവിയായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഇല്ല. അപ്പൊ ലക്ഷ്മി ദേവി ഭൗതിക ലോകത്ത് രമാദേവിയായിട്ട് വരികയും, അപ്പൊ രമാദേവി ആ ദൃഷ്ടി പതിയുമ്പോ രമാദേവിയുടെ നിഴലായിട്ട് മായാദേവിയാണ് വരുന്നത്. അപ്പൊ ആ ദൃഷ്ടി എന്ന് പറയുന്നത് ശംഭുവാണ്. അപ്പൊ മായാദേവിയും ശംഭുവുമായിട്ടാണ് ബന്ധം വരിക. അപ്പൊ ഭഗവാന്റെ ദൃഷ്ടിയിലൂടെ ആ ജീവാത്മാവിനെ മായാദേവിയിൽ ഏൽപ്പിക്കുകയാണ്. അപ്പൊ മായാദേവിക്കാണ് ഇനി അടുത്ത ഡ്യൂട്ടി. ഇനി ഭഗവാൻ എല്ലാം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഇച്ഛപ്രകാരം ഇനി കാര്യങ്ങൾ ചെയ്യുന്ന മായാദേവിയുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ മായാദേവി എന്ത് ചെയ്യും? മഹത്തത്വം ഉണ്ടാക്കും. മഹത്തത്വം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ 24 ഘടകങ്ങളുണ്ടല്ലേ, പഞ്ചഭൂതങ്ങള്, പഞ്ചേന്ദ്രിയങ്ങള്, പിന്നെന്താണ്, അത് നമ്മൾ പഠിച്ചതല്ലേ 24 ഘടകങ്ങള്. കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, പിന്നെ നമ്മുടെ ത്രിഗുണങ്ങള്, ഇതെല്ലാം വെച്ച് നമ്മളിങ്ങനെ ചപ്പാത്തി കുഴയ്ക്കുമ്പോ ഒരു ഷേപ്പ് കാണത്തില്ല അല്ലെ. വെള്ളവും മാവും ഉപ്പും കുറച്ച് എന്താണ് നെയ്യൊക്കെ ഒഴിച്ച് നമ്മള് കുഴച്ചെടുക്കും. അതുപോലെ മായാദേവി എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ 24 ഘടകങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഒരു മിക്സ്ചർ പോലെ മഹത്തത്വമായിട്ട് സൃഷ്ടിക്കും. മഹത്തത്വം അതിനകത്ത് ജീവാത്മാവും ഉണ്ട്. അപ്പൊ ജീവാത്മാവ് എവിടുന്നാ വന്നത്? മായാദേവി സൃഷ്ടിച്ചതാണോ ജീവാത്മാവിനെ? ഭഗവാന്റെ നോട്ടത്തിലാണ് ജീവാത്മാവ് വന്നത്. ഒരിക്കലും ഇപ്പം ചിലര് ദേവി മഹാത്മ്യം എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അവര് പറയുന്ന എല്ലാം ദേവിയാണ് സൃഷ്ടിച്ചതെന്ന്. പക്ഷെ ദേവിക്ക്, ഒരു സ്ത്രീക്ക് പുരുഷനില്ലാതെ കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. പുരുഷന്റെ ബീജത്തിലൂടെ കുട്ടി ഉണ്ടാവും അല്ലെ. അതുപോലെ ദേവിക്ക് നേരിട്ട് ജീവാത്മാവിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. ദേവിയിൽ ആ ഭഗവാന്റെ നോട്ടത്തിലാണ് ജീവാത്മാവ് വരുന്നത്. ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. പിന്നെ ഈ ജീവാത്മാക്കളൊക്കെ ആരാണ്? എവിടെ നിന്ന് വരുന്നവരാണ്? എല്ലാരും ആത്മീയ ലോകത്തുള്ളതായിരുന്നു. ഭഗവാനോട് അസൂയ തോന്നിയ ജീവാത്മാക്കളാണല്ലേ. അപ്പൊ അവർക്കൊക്കെ ഭഗവാനെ പോലെ എൻജോയ് ചെയ്യാൻ ആഗ്രഹം വന്നപ്പോ ഇവിടെ ഭഗവാന്റെ സൃഷ്ടി ആരംഭിക്കുകയാണ്. ഭഗവാൻ ആ ജീവാത്മാക്കൾക്ക് അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഒരു ലോകം ഉണ്ടാക്കിയിരിക്കുകയാണ്, ഈ ഭൗതിക ലോകം. അപ്പൊ മായാദേവിക്കാണ് ആ ഡ്യൂട്ടി കൊടുത്തത്. അപ്പം ഇതിനെ ദേവി മഹേശധാമം എന്നാണ് ഈ ഭൗതിക ലോകത്തെ പറയുന്നത്. അപ്പൊ ചിലര് പറയില്ലേ, ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന മഹേശ്വരൻ, മഹാദേവന്റെ, കാരണം ആ ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തിരിക്കുന്നത് മായാദേവിക്കും മഹേശ്വരനാണ്. അതുകൊണ്ടാണ് ദേവി മഹേശധാമം എന്ന് പറയുന്നത്. എന്നിട്ട് ഇനി ഈ ചപ്പാത്തി എല്ലാം കുഴച്ച് വെച്ചാൽ മതിയോ? നമ്മൾ ഇനി എന്ത് ചെയ്യണം?
ചപ്പാത്തിയൊക്കെ ബോളാക്കി പരത്തി ഒരു ഷേപ്പിലാക്കണം അല്ലെ? ആ ഷേപ്പ് ആക്കുന്ന ഡ്യൂട്ടിയാണ് ബ്രഹ്മാവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഓരോ ബ്രഹ്മാണ്ടങ്ങളും ഇങ്ങനെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിൽ ഒരു ബ്രഹ്മാണ്ടമാണ് നമ്മളിവിടെ ഈ വട്ടത്തിൽ കാണിച്ചിരിക്കുന്നത്. കണ്ടോ? ഈ ഈ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ ഇത് കാണുന്നുണ്ടോ? ഫുൾ സൈസില്. ആ ഇതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ സ്വർണ്ണ കളറിലെ കുറെ ബോൾസ് കണ്ടില്ലേ? അതെല്ലാം ബ്രഹ്മാണ്ടമാണ്. അതിൽ ഒരു ബ്രഹ്മാണ്ടമാണ് ഈ കാണിച്ചിരിക്കുന്നത്, ഒന്നിനെ മാത്രം. ഈ ഒന്ന് മനസ്സിലാക്കിയാൽ ബാക്കിയുള്ളതിലെല്ലാം ഇതേപോലെ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ കാരണോദകശായി വിഷ്ണു വിസ്തരിച്ച് ഗർഭോദകശായി വിഷ്ണു ആയിട്ട് വരും. കാണാലോ അല്ലെ? ഗർഭോദകശായി വിഷ്ണു. ഇതാണ് നമ്മുടെ ഗർഭോദകശായി വിഷ്ണു. എവിടെ ഗർഭോദകശായി വിഷ്ണു? നമ്മുടെ പത്മനാഭൻ ഗർഭോദകശായി വിഷ്ണു ആണ് പത്മനാഭൻ അല്ലെ? ഭഗവാന്റെ നാഭിയിൽ നിന്ന് വരുന്ന ഈ താമര കാണുന്നുണ്ടല്ലോ അല്ലെ എല്ലാവർക്കും? കുറച്ചുകൂടെ സൂം ചെയ്യണം. ഇതാണ് ഗർഭോദകശായി വിഷ്ണു. അപ്പൊ ഗർഭോദകശായി വിഷ്ണു എന്ത് ചെയ്യും? ഈ കാണുന്ന എല്ലാ ബ്രഹ്മാണ്ടത്തിലും അദ്ദേഹം കയറും. എല്ലാ ബ്രഹ്മാണ്ടത്തിലും ഓരോ ഗർഭോദകശായി വിഷ്ണു കാണും. അപ്പൊ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പാണ് ഈ ഗർഭോദക കടൽ എന്ന് പറയുന്നത്. ഗർഭോദക ഓഷൻ, ഗർഭോദക കടൽ. അവിടെ നമുക്ക് കാണാം ലക്ഷ്മി ദേവി ഭഗവാന്റെ കാൽപാദം സേവിക്കുന്നുണ്ട്. പക്ഷെ കാരണോദകശായി വിഷ്ണുവിന്റെ അടുത്ത് ഭഗവാനെ സേവിക്കാൻ ലക്ഷ്മി ദേവി കാലില് പാദം സേവിക്കാൻ വരുന്നില്ല. ഗർഭോദകശായി വിഷ്ണുവിനാണ് ഈ അനന്തശയനത്തിലാണ് അല്ലെ? കാരണോദകശായി വിഷ്ണു കാരണസാഗരത്തിലാണ്. അവിടെ അനന്തനില്ല. അനന്തശയനം വരുന്നത് ഇതിന്റെ ഉള്ളിലാണ്. ഇനി എന്താണ് വരിക? ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു തണ്ട് വരും. ആ തണ്ടിന്റെ അറ്റത്ത് എന്താണ്? ഒരു താമര. അവിടെയാണ് ആദ്യത്തെ ജീവാത്മാവിനെ സൃഷ്ടിക്കുന്നു. ഇത് ജീവാത്മാവാണ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ജനനം മരണമുള്ള ജീവജാലങ്ങളാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. പല വിഷ്ണു തത്വമുണ്ട്, ശിവതത്വമുണ്ട്, പിന്നെ ശക്തി തത്വമുണ്ട്. അതിൽ വിഷ്ണു തത്വം ഒന്നും മരണമില്ലാത്തതാണ് അല്ലെ? അതീന്ദ്രിയമാണ് വിഷ്ണു തത്വം, ശക്തി തത്വം. മഹാദേവൻ എന്ന് പറയുന്ന ശിവതത്വം വേറെയാണ്. ശിവതത്വവും ജീവാത്മാവല്ല. ബ്രഹ്മാവിനും ഉപരിയാണ് മഹാദേവൻ. മഹാദേവൻ ഒരിക്കലും ജീവാത്മാവല്ല. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ മരണമുള്ള ഒരു ജീവാത്മാവാണ്. പക്ഷെ ടോപ്പ് മോസ്റ്റ് ജീവാത്മാവാണ്. ഏറ്റവും ഉന്നതിയിലുള്ള ഒരു എല്ലാ ശക്തികളും ഭഗവാൻ കൊടുത്ത ഒരു ജീവാത്മാവാണ് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. എന്നിട്ട് ഭഗവാൻ പറയും, ഇനി നീ ബാക്കി ജീവജാലങ്ങളെ സൃഷ്ടിച്ചോളൂ. അങ്ങനെയാണ് നമ്മളെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നു. താൻ എവിടുന്ന് വന്നു എന്നൊന്നും മനസ്സിലാവാതെ അദ്ദേഹം ഈ തണ്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു. എത്ര യാത്ര ചെയ്തിട്ടും എത്താനായില്ല. അപ്പൊ അദ്ദേഹം ഒരു 2 അക്ഷരങ്ങൾ കേൾക്കും, ഒരു ശബ്ദം കേൾക്കും. എന്താണ് ഭഗവാൻ അപ്പൊ പറയുന്നത് ബ്രഹ്മാവിന്റെ അടുത്ത്? തപ. തപസ് ചെയ്യാൻ പറയല്ലേ? അപ്പൊ തപ എന്ന 2 അക്ഷരം കേൾക്കും. അങ്ങനെ ബ്രഹ്മാവ് തിരിച്ചു പോയി അവിടെ ഇരുന്ന് തപസ് ചെയ്യുമ്പോൾ ഭഗവാൻ ഹൃദയത്തില് സൃഷ്ടി ചെയ്യാനുള്ള ജ്ഞാനം കൊടുക്കും. അങ്ങനെ ഭഗവാനെ കാണും. അപ്പോഴാണ് ബ്രഹ്മസംഹിത ബ്രഹ്മാവ് ഭഗവാൻ കൃഷ്ണനെയാണ് കാണുന്നത്. ഭഗവാന്റെ ബ്രഹ്മസംഹിത, ഭഗവാന്റെ ലോകവും എല്ലാം കണ്ട് അത് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ബ്രഹ്മാവിന് ആ ശക്തിയും ജ്ഞാനവും ഒക്കെ കൊടുത്തു. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോൾ എവിടെ നിന്നാണ്? ഓരോ ജീവജാലങ്ങൾക്കും അവരവരുടെ കർമ്മം, അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഓരോ ജീവജാലങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. അതെല്ലാം മഹത്തത്വയില് നമ്മുടെ മായാദേവി എല്ലാം റെഡിയാക്കി ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബ്രഹ്മാവിന്റെ റോൾ എന്താണ്? ബ്രഹ്മാവ് ഈ ചപ്പാത്തി ഓരോന്ന് റോളാക്കി ഓരോ ഷേപ്പിലാക്കും. അപ്പോൾ ഈ ഷേപ്പ് എന്ന് പറഞ്ഞാല് ചിലർക്ക് 4 കാല്, ഒരു വാല്, ചിലർക്ക് എന്താ എഴയുന്നതായിരിക്കും, ചിലർ വെള്ളത്തിൽ ജീവിക്കുന്ന മീനിന്റെ, അങ്ങനെ ഓരോ 84 ലക്ഷം ജീവജാലങ്ങളുണ്ടല്ലേ? ഓരോ ജീവജാലങ്ങൾക്ക് ഓരോ രൂപമുണ്ടാക്കി ആ ജീവാത്മാവിന് ഓരോ ശരീരം കൊടുക്കുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മാവ് അതിനു മുമ്പ് അവർക്കൊക്കെ താമസിക്കാനുള്ള ലോകങ്ങളൊക്കെ ഉണ്ടാക്കും.
പിന്നെ അവര് എല്ലാം മറക്കാൻ വേണ്ടി 5 ലെയർ ഉണ്ട്. അതായത് തമിശ്രം, അന്ധതമിശ്ര, മോഹ, മഹാമോഹ, ആ, അങ്ങനെ ഒരു 5 ലെയർ പറയുന്നുണ്ട്. അതായത് ശരിക്കും നമ്മൾ ആത്മീയ ലോകത്തുള്ളവരാണ്. ഇവിടെ വന്നാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം മറന്ന് ജീവിക്കണം അല്ലേ? നമ്മൾ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ആയിരുന്നു എന്നുള്ള ഓർമ്മ വന്നാൽ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുമോ? ഭഗവാന്റെ അടുത്തുള്ള ലീലകളൊക്കെ നമുക്ക് ഓർമ്മ വന്നാൽ നമുക്ക് ഇവിടെ നിൽക്കാൻ തോന്നത്തില്ലല്ലേ? പക്ഷെ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് നമ്മളെ ഫോൾസ് ആയിട്ടുണ്ട്. ഞാൻ ഈ ശരീരമാണെന്ന് ചിന്തിക്കും, ഇതിന്റെ എല്ലാ ഉടമസ്ഥൻ ഞാനാണ്, ഇതെന്റേതാണ് എന്നുള്ള ഭാവം വരുത്തും, മരണഭയം കൊടുക്കും, മരണത്തിനുള്ള ഭയം. ഇതൊക്കെയാണ് പല ലെയർ നമുക്ക് ഭഗവാൻ സൃഷ്ടിക്കുന്നത്. ഇത് 3-ാമത്തെ സ്കന്ധത്തില് ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടി നടത്തുന്ന ആദ്യം എന്ത് സൃഷ്ടിക്കും എന്നൊക്കെ 3-ാം സ്കന്ധം വായിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അങ്ങനെ 3 ലെയർ നമ്മളെ മറക്കാനുള്ള കാര്യങ്ങളൊക്കെ ബ്രഹ്മാവ് സൃഷ്ടിക്കും. എന്നിട്ട് ഓരോ ജീവജാലങ്ങള് അവരവരുടെ ക്വാളിറ്റി അനുസരിച്ച് ഈ 14 ലോകങ്ങള് ആ ലോകങ്ങളിൽ ഓരോയിടത്തും പോവുകയാണ്. അപ്പൊ ആദ്യം ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നത് 4 കുമാരന്മാരെ സൃഷ്ടിക്കും. അപ്പൊ കുമാരന്മാരോട് പറയും നിങ്ങൾ പ്രത്യുത്പാദനം ചെയ്യാൻ പറയും അല്ലെ? അപ്പൊ കുമാരന്മാരെന്താ പറയാ? നിഷേധിക്കും. നിഷേധിക്കുകയാണ് കുമാരന്മാര്. ഞങ്ങൾക്ക് ഇത് പറ്റില്ല, ഇത് നിഷേധിക്കുന്നു. പിന്നീട് ഭഗവാൻ അടുത്ത സ്വയംഭുവ മനു എന്തായിരുന്നു ഭാര്യയുടെ പേര്? രുദ്രൻ വരും. ശരിയാ, അത് ഞാൻ മറന്നുപോയി. നിഷേധിക്കുമ്പോ ബ്രഹ്മാവിന് ദേഷ്യം വരും. പക്ഷെ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യുമെങ്കിലും ആ നെറ്റിയിൽ നിന്ന് ഒരു ചുമപ്പും നീലയും കളറിലുള്ള ഒരു രൂപം വരും. അതാണ് രുദ്രൻ. അപ്പൊ രുദ്രനെ സൃഷ്ടിച്ചു. എന്നിട്ട് രുദ്രനോട് പറയും, നീ രുദ്രനെ തന്നെ 11 വിഭജിക്കും. 11 രുദ്രന്മാരുണ്ട്. ഈ 11 പേർക്കും 11 ഭാര്യമാരെയും കൊടുക്കും. അതായത് പാർവതി ദേവിയുടെ എക്സ്പാൻഷൻ ആയിട്ട് 11. എന്നിട്ട് പറയും നിങ്ങൾ പോയി പ്രത്യുത്പാദനം ചെയ്ത് ഇവിടെ എല്ലാ ജനങ്ങളെ ഉണ്ടാക്കാനായിട്ട് പറയും ഈ ലോകത്ത്. പക്ഷെ ഇവിടെ ഫുള്ള് രുദ്രൻ എന്ന് പറഞ്ഞാൽ ദേശത്തിൽ നിന്ന് വന്നതാണല്ലേ? എല്ലായിടവും നശിപ്പിക്കുകയാണ്. സൃഷ്ടിക്കാൻ പറഞ്ഞപ്പോ ബ്രഹ്മാവ് സൃഷ്ടിച്ചതല്ല, ഇവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവ് പറയും, മതി നിങ്ങൾ ഇനി ഒന്നും ചെയ്യണ്ട, നീ കാട്ടിൽ പോയി തപസ് ഓസ്ട്രിറ്റീസ് ചെയ്യാൻ പറയും. എന്നിട്ട് പിന്നീടാണ് സ്വയംഭുവ മനു അല്ലെ? മനു ശതരൂപെ സൃഷ്ടിക്കുന്നത്. പിന്നെ അവരിൽ നിന്ന് പല പല ലീനിയേജ് ഇങ്ങനെ വരികയാണ്. അങ്ങനെ കുറെ പേര് ഭൂമിയില് സത്യലോക, തപലോക, കണ്ടോ? ഈ 14 ലോകങ്ങൾ പറയും. ആ 14 ലോകങ്ങൾ ഏതൊക്കെയാണ്? സത്യലോക, തപലോക, ജനലോക, മഹർലോക, സ്വർഗ, ഭുവർലോക, ഭൂർലോക. അതാണ് ഭൂമി. സത്യലോകത്തിലാണ് ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുന്നത്. തപലോകത്തിലാണ് 4 കുമാരന്മാരൊക്കെ ഉള്ളത്. പിന്നെ പ്രജാപതികളുള്ളത് ജനലോകത്തില്. മഹർലോകത്തില് ഭൃഗുമുനിയും പ്രജാപതിയും. സ്വർഗത്തിൽ ആരാണ്? അത് നമുക്കെല്ലാം അറിയാം, ദേവന്മാരൊക്കെ ഉള്ളത് സ്വർഗലോക. പിന്നെ ഭൂവർലോകമുണ്ട്. യക്ഷകിന്നരന്മാരൊക്കെ ഉള്ളതാണ് ഭൂവർലോക. ഭൂർ എന്ന് പറയുന്ന നമ്മളുടെ ഭൂമി, നടുക്കുള്ള 7-ാമത്തെ നടുക്കുള്ളതാണ് മനുഷ്യര് താമസിക്കുന്ന സ്ഥലമാണ് ഭൂർലോകം വരുന്നത്. പിന്നെ അതിന്റെ താഴെയുള്ള ലോകങ്ങളുണ്ട്. അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള. അപ്പൊ നമ്മള് സാധാരണ ജനങ്ങളൊക്കെ പറയുന്നത് മഹാബലിയെ ചവിട്ടി താഴ്ത്തി പാതാളത്തിൽ പോയെന്നാണ്. പക്ഷെ മഹാബലി എവിടെയാണുള്ളത്? 10ാമത് കണ്ട 7, 8, 9, 10 സുതല ലോകത്തിലാണ്. അവിടെയാണ് ബലി മഹാരാജാവിന്റെ ലോകം എന്ന് പറയുന്ന സുതല ലോകത്തിലാണ്. അവിടെ വാമനദേവൻ ആരായിട്ട് നിൽക്കുന്നു? ഡോർ കീപ്പർ അല്ലെ? അതെ, വാമനദേവനും അവിടെയാണ്, സുതല ലോകത്തിലാണ്. അപ്പൊ അതല ലോകത്തില് മായാദാനവൻ എന്ന അസുരൻ താമസിക്കുന്ന സ്ഥലം. പിന്നെ വിതല ലോകത്തിലും അസുരന്മാരുണ്ട്. മഹാദേവനും അവരെ കൂടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. പിന്നെ തലാതല ലോകത്തില് മായാദാനവൻ അതല ലോകത്തില് മായാദാനവന്റെ മകന്റെ സ്ഥലമാണ്. ബല എന്ന അസുരന്റെ സ്ഥലമാണ്. മായാദാനവൻ എന്ന അസുരന്റെ സ്ഥലം തലാതല. പിന്നെ നാഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് മഹാതല.
രസാതല എന്ന് പറയുന്ന ദൈത്യന്മാരുടെ, പാതാളം എന്ന് പറയുന്നത് വാസുകിയുടെ സ്ഥലം. അപ്പൊ ഈ പാതാള ലോകത്ത് മാണിക്യമുള്ള നാഗമാണിക്യം എന്ന് പറയില്ലേ, ആ നാഗമാണിക്യം ഒക്കെ ഉള്ള സ്ഥലം പാതാളത്തിലാണ്. ആ നാഗത്തിന്റെ തലയിൽ മാണിക്യമുണ്ട്. ആ മാണിക്യത്തിന്റെ പ്രകാശം കൊണ്ടാണ് ഈ താഴെയുള്ള ലോകത്തിലൊക്കെ വെളിച്ചം കിട്ടുക. നമ്മളുടെ സൂര്യന്റെ വെളിച്ചം ഭൂമിക്ക് അപ്പുറം പോവില്ല, ഭൂമിക്ക് താഴോട്ട് പോവില്ല, ഭൂമി വരെ സൂര്യന്റെ വെളിച്ചം കിട്ടുകയുള്ളൂ. താഴെയുള്ള ലോകങ്ങൾക്കൊക്കെ വെളിച്ചം ഈ താഴത്തെ ലോകത്തിലെ നാഗങ്ങളുടെ തലയിലെ ആ രത്നത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് പറയും. ഇനി ഇതിന്റെയും താഴെയാണ് നരകം. 28 നരകങ്ങളെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പാതാളത്തിന്റെയും താഴെയാണ് നരകലോകം പറയുന്നത്. ഇനി ദൈത്യരും ഡീമൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണ് മാതാജി? എനിക്കറിയില്ല. എനിക്കറിയാം. ദൈത്യർ ആർക്കെങ്കിലും അറിയോ? ദൈത്യർ എന്ന് പറഞ്ഞാല് എന്താണെന്ന്? ഡീമൻസ് അറിയില്ല മാതാജി. ദേവന്മാരാണല്ലോ. അല്ല ദൈത്യാസോ? ദേവന്മാരല്ല. അതറിയില്ല കേട്ടോ. അറിയാൻ നാളെ നോക്കിയിട്ട് പറയാം. പിന്നീട് പിന്നെ നമ്മളിപ്പം ഗർഭോദകശായി വിഷ്ണുവിനെ പറഞ്ഞോളൂ. ഇനി ഈ ജീവാത്മാക്കളെല്ലാം ഓരോ ലോകത്തുണ്ടല്ലോ. അപ്പൊ ഈ ജീവാത്മാക്കള് ഒറ്റയ്ക്ക് വിടില്ല. അച്ഛൻ ഒരിക്കലും മക്കളെ എവിടെ പോയാലും അച്ഛൻ കൂടെ കൈ പിടിച്ച് കൊണ്ടുപോകും. അതുപോലെ നമ്മുടെ എല്ലാവരുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നു. അങ്ങനെ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് എക്സ്പാൻഡ് ചെയ്തതാണ് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണു ആണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലം എന്ന് പറഞ്ഞാൽ ഓരോ ഉറുമ്പിന്റെയും ഓരോ മൈക്രോ ഓർഗാനിസത്തിന്റെയും. ഇപ്പൊ നമ്മളുടെ ഉള്ളില് എത്ര പരമാത്മാവുണ്ട്? ആത്മാവും പരമാത്മാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് അണുക്കളുണ്ട്. ആ അണുക്കളുടെ ഉള്ളിൽ പരമാത്മാവുണ്ട്. കോടിക്കണക്കിന് പരമാത്മാവ് നമ്മളുടെ ഉള്ളിലുണ്ട് ശരിക്കും പറഞ്ഞാൽ, അല്ലെ? ഓരോ ജീവികള് നമ്മുടെ ശരീരത്തിലുണ്ട്. അതാണ് ഓരോ കുഞ്ഞും നമുക്ക് കാണാൻ പറ്റാത്ത ആ മൈക്രോ ഓർഗാനിസത്തിന് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവ് വസിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ മെയിൻ ഒരു പരമാത്മാവുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ അതിന്റെ ഉള്ളിലും പരമാത്മാവുണ്ട്, അല്ലെ? അപ്പൊ ആ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളില് ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് വിസ്തരിക്കുന്നത്. ഇനി നമ്മൾ കാണാം ഈ ദേവന്മാർക്ക് അസുരന്മാരുമായിട്ട് കംപ്ലൈന്റ് ഒക്കെ വരുമ്പോ അസുരന്മാർ വന്ന് ദേവലോകമൊക്കെ അറ്റാക്ക് ചെയ്യുമല്ലോ. അപ്പൊ എല്ലാരും ഓടി ചെല്ലുന്നത് ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് ചെല്ലുന്നത്. പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ നമുക്ക് കാണാം ഈ ഓരോ ബ്രഹ്മാണ്ടത്തിനെയും കവർ ചെയ്തിരിക്കുന്ന ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മിഥ്യാഹങ്കാരം, മഹത്തത്വം, ഇങ്ങനെ ഓരോ ലെയർ വെച്ച് കവർ ചെയ്തിരിക്കുകയാണ് ഈ ബ്രഹ്മാണ്ടം. അപ്പൊ എങ്ങനെ ഈ ഇത്രയും കട്ടിയുള്ള ബ്രഹ്മാണ്ടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം? ഇവിടെ ഒരു സാധനം എഴുതിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നുണ്ട്. അതെന്താന്നൊന്ന് വായിച്ചേ എല്ലാരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അതെ, അത് നോക്കിക്കോളൂ. അത് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് അത് എവിടെ ചെന്ന് എത്തുമെന്ന് നോക്കിക്കോണേ. ഇതിങ്ങനെ ബ്രഹ്മാണ്ടം വിട്ട് അത് വൈകുണ്ഠത്തിലൂടെ കടന്ന് നേരെ ഗോലോക വൃന്ദാവനത്തില്, കണ്ടോ, ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്ലാനറ്റ് ആയ ഗോലോക വൃന്ദാവനത്തിൽ എത്താൻ സഹായിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പൊ നമുക്ക് ചൈതന്യ മഹാപ്രഭു തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണല്ലേ. ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നമ്മൾ കിടന്നാലും നമുക്ക് തിരിച്ചു പോകാൻ ഭഗവാന്റെ മന്ത്രം ജപിക്കാം. അപ്പോ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന ഭഗവാൻ സൃഷ്ടിക്കുന്നു, അല്ലെ? ഇപ്പൊ സൃഷ്ടിക്കുമ്പോ ഇവിടെ ബ്രഹ്മാവ് ഇതെല്ലാം സൃഷ്ടിച്ചു. അപ്പൊ ബ്രഹ്മാവിനും ആയുസ്സുണ്ട്. ബ്രഹ്മാവിന്റെ 100 വർഷം ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ ബ്രഹ്മാവ് മരിക്കുമ്പോ എന്താ സംഭവിക്കുക? ബ്രഹ്മാവ് മരിക്കുമ്പോ ഈ കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക്
ആ, കണ്ടോ? ഇതെല്ലാം ഭഗവാന്റെ ഉള്ളിലേക്ക് കയറിപ്പോകും. അതാണ് നമ്മളിപ്പോ ഈ ഒരു ശ്ലോകത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാം. അവിടെ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിൽ, ഇവിടെ കൽപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് മഹാകൽപ്പമാണ്. അതായത് ബ്രഹ്മാവിന്റെ അവസാനം, ബ്രഹ്മാവ് മരിക്കുന്ന സമയത്ത്. അപ്പൊ എന്താ സംഭവിക്കുക? ഈ ഭൗതികാവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അതായത് കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങളും കയറി പോവുകയാണ്. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ, അതിനുശേഷം അടുത്ത സൃഷ്ടി വരുമ്പോ എന്ത് ചെയ്യും? അപ്പം ഭഗവാൻ ആ സമയത്ത് കാരണോദകശായി വിഷ്ണു ശ്വാസം വലിക്കുകയാണ്. നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ എല്ലാം ഉള്ളിലോട്ട് പോകും. അതുപോലെ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഉള്ളിലേക്ക് പോകും. ഇനി ശ്വാസം വിടുമ്പോ എല്ലാം വീണ്ടും സൃഷ്ടിക്കുകയാണ്. അങ്ങനെ കാരണോദകശായി വിഷ്ണു ശ്വാസം വിടും, ശ്വാസം എടുക്കും, ശ്വാസം വിടും, ശ്വാസം എടുക്കും. അത്ര സമയം അദ്ദേഹം ചെയ്യുന്നുള്ളൂ. പക്ഷെ നമ്മളൊക്കെ എത്രയോ കോടിക്കണക്കിന് ജന്മം എടുക്കും അല്ലേ ഇവിടെ നിൽക്കാൻ. ഇതാണ് ഇതാണ് ഈ ഭഗവാൻ സൃഷ്ടിക്കുന്നതും ഭഗവാൻ അതിനെ സൃഷ്ടിയും സംഹാരവും എല്ലാം ഭഗവാൻ നടത്തുകയാണ്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം കഴിഞ്ഞ് എല്ലാ ജീവാത്മാക്കളും കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലായിരിക്കും. ഇനി വേറൊരു ഡിസ്ട്രക്ഷൻ ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ നടക്കും. അതായത് ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയം, ബ്രഹ്മാവിന്റെ രാത്രി സമയം. ഈ രാത്രി സമയം ഈ ഗർഭോദക കടല് പൊങ്ങി വരും. അതില് ഉയർന്ന 2-3 ലോകങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഈ വെള്ളം കയറി എല്ലാരും ആ സമയത്ത് ആ ജീവാത്മാക്കളെല്ലാം ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് കടക്കും എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഒരു ഡിസ്ട്രക്ഷൻ നടക്കും അല്ലേ? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടില്ലേ? പ്രളയത്തിന്റെ കാര്യം പറഞ്ഞില്ലേ? നിത്യപ്രളയ, നൈമിത്തിക പ്രളയ, അങ്ങനെ ഓരോ പ്രളയം പറഞ്ഞല്ലോ. അപ്പൊ അതില് ആ മരണം സംഭവിക്കുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ഉറക്ക സമയം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഈ ഉയർന്ന ലോകത്തിലുള്ളവർക്ക് ആയുസുണ്ട്, അവരൊക്കെ അവിടെ നിൽക്കും. പക്ഷെ ഈ താഴെയുള്ള ലോകങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് കിടക്കും. പിന്നെ വീണ്ടും ബ്രഹ്മാവ് ഉണരുമ്പോ അടുത്ത സൃഷ്ടി നടത്തും. അപ്പൊ ഇതെല്ലാം വീണ്ടും വരും. ഇതാണ് നമ്മുടെ ഗോലോക ചാർട്ട്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്കും അറിയില്ല. ഒരു ബേസിക് ആയിട്ട് ഓവറോൾ ഉള്ള കാര്യമാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഹരേ കൃഷ്ണ. 14 ലോകങ്ങളിലുള്ള 7 ലോകങ്ങൾ മാത്രമേ പോവുള്ളൂ. 7 അതിന്റെ മുകളിലുള്ള ലോകങ്ങളും പോവും. പക്ഷെ അവിടെ ഉള്ളവരൊക്കെ മുകളിലോട്ടുള്ള ലോകത്തില് പോയി നിൽക്കും എന്നാണ് പറയുന്നത്. 3 ലോകങ്ങൾ ഒഴിച്ച് താഴെ 3 3 ലോകങ്ങൾ ഒഴിച്ച് ബാക്കി താഴെ അല്ലേ? വെള്ളത്തിന്. മാർലോക, സ്വർലോക, അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ മുകളിലോട്ടുള്ള ലോകത്തിൽ പോയി അഭയം തേടും എന്നാണ് പറയുന്നത്. ധ്രുവലോകത്തിന് ഒന്നും സംഭവിക്കില്ല. ആ ധ്രുവന്റെ പ്ലാനറ്റ് ഇവിടെ നമുക്ക് കാണാമല്ലോ. അവിടുന്നാണ് ആ ധ്രുവന്റെ പ്ലാനറ്റ് സെന്ററിൽ നിൽക്കും. അവിടുന്ന് കണക്ട് ചെയ്താണ് ബാക്കി ലോകങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങുന്നത്. അതല്ലേ നമ്മൾ ആകാശത്ത് നോക്കുമ്പോ പോൾ സ്റ്റാർ ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. പോൾ സ്റ്റാർ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് ധ്രുവലോകം വരുന്നത്. അതിന്റെ അടുത്താണ് ആ ഒരു റീജിയന് അടുത്തായിട്ടാണ് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ വാസസ്ഥലം പറയുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഭഗവാന്റെ ഒരു, അതായത് ഓരോ രാജ്യത്ത് പോകുമ്പോൾ, വേറൊരു രാജ്യത്ത് പോകുമ്പോൾ നമുക്ക് ഇന്ത്യൻ എംബസി കാണും. ഇപ്പൊ ഇവിടെ വേറൊരു രാജ്യത്തിന്റെ എംബസി കാണും. അതുപോലെ ആത്മീയ ലോകത്തുള്ള ഭഗവാന്റെ ഈ ഭൗതിക ലോകത്ത് ഒരു എംബസി ആയിട്ടാണ് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ എല്ലാരും നേരിട്ട് ക്ഷീരോദകശായി വിഷ്ണുവിനെയാണ് പോയി സമീപിക്കുന്നത്. ക്ഷീരസാഗരത്തിൽ വസിക്കുന്നു. അദ്ദേഹം തന്നെയാണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നത്. ഈ 7 ലെയർ എന്താ പറഞ്ഞ? ഇത് കണ്ടോ? ഈ ഒരു ബ്രഹ്മാണ്ടത്തിനെ കവർ ചെയ്തിരിക്കുന്നതാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, നിത്യാഹങ്കാരം, മഹത്തത്വ. ഇങ്ങനെ 7 ലെയർ ഉണ്ട്. ഈ ഓരോ ലെയറും ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഡയമീറ്റർ എത്താണോ അതിന്റെ 10 ടൈംസ് ആണ് ഭൂമി. ഭൂമിയുടെ 10 ടൈംസ് ആണ് വെള്ളം. അതിന്റെ 10 ടൈംസ് ആണ്. അപ്പൊ അത്രയും ആവരണം ചെയ്ത്
അതുകൊണ്ട് ഇത് അന്ധകാരമാണ്. ഇവിടെ ഒന്നും വെളിച്ചം കയറില്ല. ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലെ വെളിച്ചം ഒന്നും ഇവിടെ കയറില്ല. അത്രയും കവർ ചെയ്ത് ഇരിക്കുന്നതാണ് ഈ ബ്രഹ്മാണ്ഡം. ഇതെല്ലാം ഇവിടെ എല്ലാം നമ്മൾ ശുദ്ധീകരിച്ച് പോയാലേ ഈ യോഗികളൊക്കെ പോകുന്നത് അങ്ങനെയാണ്. അവരുടെ പാതയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറയില്ലേ സ്റ്റെപ്പ് കയറി പോവാന്ന് പറയില്ലേ, അവര് ഇതുപോലെ പല ഈ ചിലപ്പോൾ അവര് തപലോകത്ത് പോവും, ജനലോകത്ത് പോവും. പിന്നെ അവര് ഈ ലെയറൊക്കെ കടന്ന് ഈ ജലമൊക്കെ കടന്ന് ഇതെല്ലാം പോണം. നമ്മളുടെ ഉള്ളിലെ ഫോൾസ് ഈഗോ ഒക്കെ കടന്നു പോണം. അത് കടന്നാലേ ഈ വിരജാ നദിയിൽ കൂടി നമ്മളെ ശുദ്ധീകരിച്ച് മുകളിലോട്ട് പോകുന്നത്. പക്ഷെ ഇതില് ഒരു വിരജാ നദി എവിടെയാ കിടക്കുന്നത്? ഇതേ ഇവിടെ കണ്ടോ, ഇത് കാണുന്നുണ്ടോ വിരജാ നദി, കാരണസാഗരം ഇല്ലേ, ബ്രഹ്മജ്യോതിയുടെ തൊട്ട മുമ്പിലെ താഴെ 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 ആ താഴെ. കാരണോദകശായി വിഷ്ണു കിടക്കുന്ന ആ ഭാഗം. അപ്പൊ ഈ വിരജാ നദി കടന്നാണ് നമ്മൾ ആത്മീയ ലോകത്ത് പോകേണ്ടത്. ആക്ച്വലി ഏതോ ഒരു ലെക്ചറിൽ എന്റെ ബിഗിനിങ്ങിൽ കേട്ടതാ മാതാജി, നമ്മളുടെ ഫാൾസിക്കോ മൈൻഡ്, ബുദ്ധി, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഫാൾസിക്കോ ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്നത് വിരജാ നദിയിലാണ്. വിരജാ നദിയിലാണ്. അതെ അതെ, ഈ വിരജാ നദി മുങ്ങി പോവുക എന്ന് പറഞ്ഞാല് അതെല്ലാം ഉപേക്ഷിച്ച് പോവുക. നമ്മളെ ഫോൾസ് ഈഗോ മാറ്റി ട്രൂ ഈഗോയിലോട്ട് എത്തി ചെല്ലുക എന്ന് പറയും. ഫോൾസ് ഈഗോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ശരീരമാണ്, ഇതെന്റെ എന്നുള്ള ഭാവം. ട്രൂ ഈഗോ എന്ന് പറഞ്ഞാൽ ഞാൻ ഭഗവാന്റെ ദാസനാന്നുള്ള. അപ്പൊ നമുക്ക് ഒരു 2 ശ്ലോകം കൂടെ എടുക്കാം അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം. 2 ദിവസം ഉണ്ടല്ലോ, എനിക്ക് ഈ വെള്ളിയാഴ്ച ഭക്തിവൈഭവന്റെ ക്ലാസ് ഇല്ല. അപ്പം വെള്ളിയാഴ്ച നമുക്ക് ക്ലാസ് വെച്ചാലോ? ഈ ആഴ്ച ഈ ഒരു ചാപ്റ്റർ തീർക്കണം കുറച്ച്. കാരണം വെള്ളിയാഴ്ച നമുക്ക് രഥോത്സവമാണ് മാതാജി. ഓ, കണ്ണൂർ. കണ്ണൂര്. അതാണ് എനിക്ക് ക്ലാസ് ഇല്ലാഞ്ഞത്. ഓക്കെ ഓക്കെ. ഓ, കണ്ണൂർ ഡിവോട്ടീസ് കുറെ പേരുണ്ടല്ലേ ഇവിടെ. കുറെ ആളുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. അടുത്ത ആഴ്ച നമുക്ക് എക്സ്ട്രാ ക്ലാസ് വെക്കാം. അടുത്ത ആഴ്ച ഓക്കെ ആണല്ലോ? അടുത്ത ആഴ്ച പക്ഷേ വെള്ളിയാഴ്ച പറ്റില്ല, ശനിയാഴ്ച വെക്കാം. ഓക്കെ, ഈ ശനിയാഴ്ച വേണേ വെക്കാലോ. ഈ ശനിയാഴ്ച എനിക്ക് മറ്റേ ക്ലാസ് ഉണ്ട്, ഭക്തിവൈഭവന്റെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഈ വെള്ളിയാഴ്ച ഇല്ലാതിരുന്നത് ഈ രഥോത്സവം ഉള്ളതുകൊണ്ട് മാറ്റി വെച്ചതാ. കാരണം നമുക്ക് ഈ അധ്യായം അത്രയും പ്രധാനമാണ്. അപ്പൊ നമുക്ക് കുറച്ച് സ്ലോയിലേ പോകാൻ പറ്റുന്നുള്ളൂ. അത്രയും ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു പോകുമ്പോഴേ ഉദ്ദേശിച്ച സമയത്തിൽ അത് തീരാൻ പറ്റില്ല. നമുക്കപ്പോ 8 മണിക്കോ? ലിങ്ക് കുറച്ച് പ്രശ്നമുണ്ട് മാതാജി. അതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ശ്ലോകം കൂടെ നോക്കാം. നമ്മളിപ്പോ ഏതായിരുന്നു എടുത്തത്? 6 അല്ലേ? ഇനി 7ാമത്തെ ശ്ലോകം. അല്ലല്ല, 7 നമ്മളിപ്പോ എടുത്തത്. ഇനി 8ാമത്തെ അല്ലേ? 6 എടുത്ത്. ഓ, 6ആണോ എടുത്തത്? 7 അല്ലേ മാതാജി? ഡിസ്ട്രക്ഷൻ സർവഭൂതാനി. അപ്പൊ 8ാമത്തെ എടുക്കാം കേട്ടോ. 8ാമത്തത്. അപ്പോ അർജുനൻ പറയാണ്, അപ്പൊ ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എങ്ങനെ ഇതെല്ലാം സൃഷ്ടിച്ചിട്ട് എങ്ങനെ ഇതിൽ നിന്നെല്ലാം ആസക്തനല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഭഗവാൻ ഇരിക്കാൻ പറ്റുന്നു? ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി അത് 4 പേരോട് കാണിച്ച് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് എന്റേതാണെന്ന് നമുക്ക് തോന്നും. അപ്പൊ അർജുനൻ പറയാൻ, ഇതെല്ലാം ഇത്രയും വലിയ സൃഷ്ടി നമ്മളിപ്പോ കണ്ടു അല്ലേ? ഭഗവാന് കാരണോദകശായി വിഷ്ണുവായി അദ്ദേഹത്തിൽ നിന്ന് ബ്രഹ്മാണ്ടം ഉണ്ടാക്കി, പിന്നെ ഗർഭോദകശായി വിഷ്ണുവായി, ക്ഷീരോദകശായി വിഷ്ണു, ഇതെല്ലാം സൃഷ്ടിച്ചിട്ടും ഭഗവാൻ ഇതിൽ നിന്നെല്ലാം അകന്ന് നിൽക്കുകയാണ്. അപ്പൊ അതെങ്ങനെ സാധിക്കുന്നു ഇതെല്ലാം സൃഷ്ടിച്ചിട്ട് അങ്ങേക്ക് അകന്ന് നിൽക്കാൻ? അപ്പൊ ഭഗവാൻ പറയുന്നതാണ് 8ാമത്തെ ശ്ലോകത്തില്, പ്രകൃതിം സ്വാമവിഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണ മവശം പ്രകൃതേർവശാത്.
പ്രപഞ്ച പ്രവർത്തനം എൻ്റെ അധീനതയിലാണ്. അല്ല, എല്ലാം എൻ്റെ കൺട്രോളിലാണ്. അല്ലെ, നമ്മള് ഭാഗവതത്തില് ജന്മാദ്യസ്യ യഥോന്വയാ തിതരതശ്ചാർദേശ് അഭിജ്ഞ സ്വരാട്. ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. ഭഗവാൻ എല്ലാം എൻ്റെ കൺട്രോളിലാണ്. ഞാൻ സ്വതന്ത്രനാണ്. അപ്പൊ ഭഗവാന് എന്തും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ചെയ്യാം. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതെങ്ങനെ ആവിർഭവിച്ചു തിരോഭവിച്ചു എന്നുള്ളത് നമ്മൾ ഇന്ന് ഗോലോക ചാർട്ടിൽ കണ്ടു, അല്ലെ? ഇത് വായിക്കുമ്പോൾ ഇതിന്റെ ഭാവാർത്ഥം മൊത്തവും നമ്മളിപ്പോ ഗോലോക ചാർട്ടിൽ പറഞ്ഞ കാര്യമാണ്. മഹാവിഷ്ണു വരുന്നതും കാരണസാഗരത്തിൽ വസിക്കുന്നതും അതെല്ലാമാണ് ഭാവാർത്ഥത്തിൽ പറയുന്നത്. ഇനി ഓരോ ജീവാത്മാക്കളും എങ്ങനെയാണ് മൃഗമായിട്ടും മനുഷ്യനായിട്ടും പക്ഷിയായിട്ടൊക്കെ വരുന്നത്? അവരവരുടെ കർമ്മ അനുസരിച്ച്. കഴിഞ്ഞ പ്രളയകാലത്ത് ജീവാത്മാക്കൾക്ക് ഏതേത് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ അതേ ആഗ്രഹങ്ങളാണ് പുനരാവിഷ്കരിക്കുക. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ബ്രഹ്മാവ് മരിക്കുമ്പോ എല്ലാ ജീവാത്മാക്കളും എവിടെ പോകും? കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിൽ പോകും. എന്നിട്ട് അടുത്ത സൃഷ്ടി വരുമ്പോ ആ സമയത്ത് മരിക്കുന്ന സമയത്ത് ജീവാത്മാവിന് എന്തായിരുന്നു ആഗ്രഹം? അതായത് കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിൽ പോകുമ്പോ ആ ജീവാത്മാവിന് ഒരു ആഗ്രഹം കാണും. അപ്പൊ അവര് ഡോർമെന്റ് സ്റ്റേജിൽ, അവര് ഉറക്കത്തിലാണ്, അവർക്കൊന്നും ഓർമ്മ കാണില്ല. അപ്പൊ ആ ആഗ്രഹം ഭഗവാൻ അറിയാം. ഓരോ ജീവാത്മാക്കളിലും എന്താഗ്രഹമെന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ വീണ്ടും രണ്ടാമത് സൃഷ്ടിക്കുകയാണ്. ശ്വാസം വിടുമ്പോ ബ്രഹ്മാണ്ടം ഉണ്ടാവും. എന്നിട്ട് ഈ ജീവാത്മാവിന് നേരത്തെ എന്തായിരുന്നോ ആഗ്രഹം, ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള അടുത്ത ശരീരം കൊടുക്കുകയാണ് ത്രൂ ബ്രഹ്മാവ്. അപ്പോ കഴിഞ്ഞ പ്രളയകാലത്ത് ജീവാത്മാക്കൾക്ക് ഏതേത് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ അതേ ആഗ്രഹങ്ങളാണ് പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ജീവാത്മാക്കൾക്ക് ഈ പ്രക്രിയയിൽ സ്വാധീനതയില്ലെന്ന് അവേശം എന്ന പദം വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പൊ ജീവാത്മാക്കൾ ആഗ്രഹപ്രകാരം ഭഗവാൻ അവരുടെ കർമ്മം അനുസരിച്ച് ഓരോ ശരീരം കൊടുക്കുകയാണ്. ഭഗവാൻ നിയോഗം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 9ാമത്തെ ശ്ലോകം. നചമാം. അപ്പൊ അർജുനന്റെ ആ ചോദ്യത്തിന്റെ ബാക്കി ഭാഗമായിട്ട് ഭഗവാൻ പറയുകയാണ് എങ്ങനെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. നചമാം താനി കർമാണി നിബന്ധന്തി ധനഞ്ജയ ഉദാസീനവദാസീന അസക്തം തേഷു കർമ്മസു. ഇവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഉദാസീനവത് എന്ന് പറഞ്ഞാൽ എന്താ? ഉദാസീനനെ പോലെ, അല്ലെ? അപ്പൊ ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഞാൻ ഇതിലൊന്നും അറ്റാച്ച്ഡ് അല്ല. ഭഗവാൻ പറയാണ്, ഈ പറയുന്ന കാര്യം ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചെങ്കിൽ ഇതിലൊന്നും ഭഗവാൻ അറ്റാച്ച്ഡ് അല്ല. ഉദാസീനവത, ഭഗവാൻ നിഷ്പക്ഷനായിട്ട് സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഈ പ്രവൃത്തികൾക്കെല്ലാം അദ്ദേഹത്തെ ബന്ധിപ്പിക്കാനാവില്ല. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ നന്മകൾക്കും തിന്മകൾക്കും ഭഗവാൻ നേരിട്ട് ഉത്തരവാദിയല്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സൃഷ്ടിക്കപ്പെട്ട ലോകത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഭഗവാൻ എപ്പോഴും നിഷ്പക്ഷനാണ്. ഭൗതിക പ്രവർത്തനങ്ങൾ നടത്തുന്നത് അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികളാലാണ്. എന്നിരുന്നാലും ഓരോ മിനിറ്റിലും അദ്ദേഹത്തിന് നിയന്ത്രണമുണ്ട്. അപ്പൊ ഇവിടെ പ്രഭുപാദര് കൊടുത്തിരിക്കുന്ന ഉദാഹരണം ഒരു ഹൈക്കോടതി ജഡ്ജിയുടെയാണ്, അല്ലെ? അപ്പൊ ജഡ്ജി എന്താ ചെയ്യാ? ജഡ്ജി എന്ത് ചെയ്യുന്നു? വിധി കൽപ്പിക്കുന്നു. പറഞ്ഞോളൂ പ്രഭു. ഓരോന്ന് വിധി കൽപ്പിക്കുന്നു, അല്ലെ? അപ്പൊ ജഡ്ജി ഒരാളെ തൂക്കിക്കൊല്ലാനായിരിക്കും വിധിച്ചിരിക്കുക. ഇവിടെ പറയുന്നുണ്ട്, തന്റെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു. ഒരാളെ തൂക്കിക്കൊല്ലുന്നു, മറ്റൊരാളെ തടവിലിടുന്നു, ഇനിയും ഒരാൾക്ക് എമ്പാടും ധനം കിട്ടുന്നു. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്. ജഡ്ജി ഇതിലൊന്നും അറ്റാച്ച്ഡ് അല്ല. അവരവരുടെ ഇതനുസരിച്ച് ചിലർക്ക് തൂക്കിക്കൊല്ലും, ചിലർക്ക് രക്ഷപ്പെടും, ചിലര് തടവിലാകും. ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്, അല്ലെ? ആരിലും അറ്റാച്ച്ഡ് അല്ല. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമാണ് ഭഗവാന്റെ സ്ഥിതിയും. ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു, ബാക്കിയെല്ലാം അവരവരുടെ കർമ്മം അനുസരിച്ച് വരുന്നു. ഭഗവാൻ അതിലെല്ലാം ഉദാസീനനായി നിൽക്കുന്നു.
വൈഷമ്യ നൈഷ്ഠ്യേന. ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളിലല്ല, അവയ്ക്ക് അതീതനായാണ് അദ്ദേഹം വർത്തിക്കുന്നത്. ഇതിന്റെ സൃഷ്ടി സംഹാരങ്ങളോട് താൻ ബന്ധപ്പെടുന്നില്ല. ജീവാത്മാക്കൾ താന്താങ്ങളുടെ മുൻകർമ്മം അനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. ഈ ഒരു ശ്ലോകം കൂടെ ഉള്ളൂ. ലാസ്റ്റ് ശ്ലോകം, 10ാമത്തെ ശ്ലോകം. അപ്പൊ 10ാമത്തെ ശ്ലോകം പറയുന്നത്, അപ്പൊ അർജുനന് വീണ്ടും മനസ്സിലാവുന്നില്ല. എന്നാലും അങ്ങ് ഇതെല്ലാം ചെയ്യുമ്പോൾ എങ്ങനെ അങ്ങക്ക് ഇത് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും? ഇത് വിശ്വനാഥ് ചക്രവർത്തി ടാക്കൂർ ഇങ്ങനെ കമന്റ് ചെയ്യുന്നതാണ്. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല അങ്ങ് എങ്ങനെ ഇതിൽ ഉദാസീനനായിട്ട് ഇരിക്കുന്നു എന്ന്. അപ്പൊ ഭഗവാൻ പറയുന്നു, മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സാ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല, എന്റെ ശക്തിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതായത് ഒരു രാജാവ് തൻ്റെ ഭടന്മാരെടുത്ത് അല്ലെങ്കിൽ തൻ്റെ അനുയായികളടുത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയും. അപ്പൊ അവരതങ്ങ് ചെയ്തോളും. അപ്പൊ ഞാൻ ഇതൊന്നും എന്റെ നിയന്ത്രണത്തിലാണ്, എന്നാൽ ഞാൻ ഇതൊന്നും നേരിട്ട് നിൽക്കുന്നില്ല. അതേപോലെ ഉള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്ന, അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ഞാൻ നേരിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്, എന്റെ ശക്തിയായിട്ടുള്ള മായാദേവിയാണ് അതായത് മായാദേവിയാണ് മഹത്തത്വം അല്ലെ. ആ മഹത്തത്വം എല്ലാം ഉണ്ടാക്കുകയും, പിന്നെ മായാദേവിക്ക് മറ്റൊരു ജോലിയും കൂടെ ഉണ്ട്. എന്താണ് മായാദേവിയുടെ ജോലി? ദുർഗാദേവി തൃശൂലം എന്തി നിൽക്കും? ദുർഘടാവസ്ഥ സൃഷ്ടിക്കും. നമുക്ക് ഈ തൃശൂലത്തിന്റെ 3 ശൂലം എന്താണ് പറയുന്നതെന്നറിയാം? ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക ക്ലേശങ്ങൾ നമുക്ക് തരുന്നോണ്ടിരിക്കുകയാണ് മായാദേവി അല്ലെ. നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദുർഗാദേവി എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊക്കെ ഒരു ജയിലിലാണ്, ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലിലാണ്. ആ ജയിൽ കീപ്പറാണ് ദുർഗാദേവി. നമ്മളെയൊക്കെ നേർവഴിക്ക് വരുത്താനായിട്ട് നമുക്കിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കുന്നത്, ഇപ്പൊ മായാദേവി അല്ലെ, ഭാവഭക്തിയിൽ എത്തുമ്പോ മായാദേവി പിന്മാറും എന്നാണ് പറയുന്നത്. മായാദേവി തൊഴുകൈകളോടെ ആ വ്യക്തിക്ക് അങ്ങനെ, കാരണം കംപ്ലീറ്റ്ലി ഭഗവാന്റെ കൺട്രോളിലാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ മായാദേവി പിന്മാറും. അല്ലാതെ നമ്മൾ തുടക്കത്തിൽ സാധന ഭക്തിയൊക്കെ വരുമ്പോൾ നല്ല പരീക്ഷണം വരും അല്ലേ. മായാദേവി ടെസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ സീരിയസ് ആണോ അല്ലയോ എന്ന്. പലരും ചിലരൊക്കെ ആദ്യമൊക്കെ ഭക്തിയിൽ വന്ന് നാമമൊക്കെ ജപിക്കും, കുറെ കഴിയുമ്പോൾ അവർ ഇട്ടിട്ട് പോകും. കാരണം ആ പരീക്ഷണങ്ങളിലൊന്നും വിജയിക്കാൻ പറ്റാത്തവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ സീരിയസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയാണ്. മായാദേവിക്കും സന്തോഷം തന്നെയാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുന്നത്. പക്ഷെ മായാദേവിക്ക് കൊടുത്തിട്ടുള്ള ആ ജോലി ഭഗവാൻ കൊടുത്തിരിക്കുന്നത് അങ്ങനെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോ മയാധ്യക്ഷേന പ്രകൃതി, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ അധ്യക്ഷനായ അധിഷ്ഠിതമായ മയാ എന്നാൽ പ്രകൃതി എന്ന് പറയുന്ന ഭൗതിക പ്രകൃതി. അപ്പൊ ത്രിഗുണങ്ങൾ അടങ്ങിയ ആ ഭൗതിക പ്രകൃതി, അതാണ് മായാദേവിയുടെ ശക്തി. ഈ ലൈൻസ് ഒക്കെ ഒന്ന് വായിക്കാമോ? ഈ സ്ലൈഡിലുള്ളത് വായിച്ചാൽ മതി കേട്ടോ. ഇതുവരെ വായിക്കാത്തവര് മുന്നോട്ട് വന്നോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിയുടെ പരമോന്നത സംവിധായകൻ കൃഷ്ണനാണ്. പരമപുരുഷന്റെ മേൽനോട്ടമില്ലാതെ ഭൗതിക പ്രകൃതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭഗവാൻ നിഷ്പക്ഷനും അകന്നനുമാണ്. അവൻ ഭൗതിക ഊർജത്തെ വെറുതെ അനുവദിക്കുന്നു. ഭൗതിക പ്രകൃതിയാണ് അവന് വേണ്ടി കൈകാര്യം ചെയ്യുന്നത്. ഭഗവാൻ വേർപിരിയുന്നു. ഭഗവാനും ഭൗതിക പ്രകൃതിയും തമ്മിലുള്ള ബന്ധം. ഭഗവാൻ പിതാവും ഭൗതിക പ്രകൃതി അമ്മയുമാണ്. ഭഗവത്ഗീത 14.4 പ്രസ്താവിക്കുന്നു. സർവയോനിഷ് കൗന്ദേയ മൂർത്തയാ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോ നിരഹം ബീജ പ്രദാപിതാം വിവർത്തനം. ഹേ കുന്തിപുത്ര, എല്ലാ ജീവജാലങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം കൊണ്ട് സാധ്യമായതാണെന്നും ഞാൻ വിത്ത് നൽകുന്ന പിതാവാണെന്നും മനസ്സിലാക്കണം.
ഭഗവാൻ നോക്കുന്നു. എന്നാൽ ജീവവർഗങ്ങളുടെ മുൻകാല കർമ്മങ്ങളുടെയും ആഗ്രഹത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ജീവിവർഗങ്ങൾ തീരുമാനിക്കുന്നത്. ഉദാഹരണം ശ്രീല പ്രഭാത സ്മൃതിയിൽ നിന്നുള്ള ഭാവാർത്ഥത്തിൽ ഉദ്ധരിക്കുന്നു. ഒരു വ്യക്തിയുടെ വാസന ശക്തിയാൽ സ്പർശിക്കുന്ന ഒരു പുഷ്പത്തിന്റെ സുഗന്ധം, എന്നിട്ടും മണവും പൂവും വേർപെടുത്തിയിരിക്കുന്നു. ഭൗതിക ലോകവും പരമപുരുഷനും തമ്മിൽ സമാനമായ ബന്ധമുണ്ട്. ഹരേ കൃഷ്ണ. അതായത് ഒരാളുടെ മുന്നിൽ നല്ല മണമുള്ള ഒരു പൂവുണ്ട്. അപ്പൊ ആ പൂവില് തൊടുന്നില്ല, കുറച്ച് ദൂരെയാണ് പൂ നിൽക്കുന്നത്. എന്നാലും ആ പൂവിന്റെ മണം, പ്രാണശക്തി കൊണ്ട് നമുക്ക് അതിന്റെ ഗന്ധം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആ പ്രാണശക്തിയും, എന്നാൽ പ്രാണശക്തി വേറെയാണ്, പൂ വേറെയാണ്. അതുപോലൊരു ബന്ധം അത്രേ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അദ്ദേഹത്തിന് പ്രപഞ്ച സംഘമില്ല, എങ്കിലും ആജ്ഞ കൊണ്ട് കടാക്ഷ മാത്രത്താൽ സൃഷ്ടിക്കുന്നു. ചുരുക്കത്തിൽ ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസരണ അല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാലും അദ്ദേഹം ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതീതനാണ്. കാരണം ഭഗവാൻ ആജ്ഞ കൊടുക്കാതെ അതിനപ്പുറമായിട്ട് ഭൗതിക പ്രകൃതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ അത് ഡയറക്റ്റ് ടച്ച് ചെയ്യുന്നില്ല. പൂവിനെ നമ്മൾ ഡയറക്റ്റ് ടച്ച് ചെയ്യുന്നില്ല, പക്ഷെ നമ്മളുടെ മണക്കാനുള്ള ശക്തി കൊണ്ട് ആ പൂവിന്റെ ഗന്ധം നമുക്ക് കിട്ടുന്നു. അപ്പൊ ഭഗവാന്റെ ആ ഡയറക്റ്റ് ടച്ച് ചെയ്തില്ലേലും ഭഗവാന്റെ ആ ശക്തി കൊണ്ട് ഈ ഭൗതിക പ്രകൃതിയെല്ലാം കറക്റ്റായിട്ട് നിലനിന്ന് പോകുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ 10 ശ്ലോകം എടുത്തു. ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയാവേ. അർജുനൻ വിശ്വരൂപം കണ്ട പോലെയാണ് ഇപ്പൊ കണ്ടത്. ഭഗവാന്റെ സൃഷ്ടിയല്ലേ, നമ്മളെ ഗോലോക ചാർട്ടില്. ഈ ചാർട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താൻ ഒരു പ്രഭു എപ്പോഴും ചോദ്യം ചോദിക്കാറുണ്ട്. പ്രഭു ഒന്നും വന്നില്ല. പ്രഭുവിന് നൈറ്റ് ആണെന്ന് തോന്നുന്നു മാതാജി. ആണോ? ഡ്യൂട്ടിയിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി പ്രഭു. എന്തായാലും ഡ്യൂട്ടിയിലായത് നന്നായി. ഇല്ല നമ്മളെ ക്ലാസ് 12 അതെ അതെ, എനിക്ക് മനസ്സിലായി. കാരണം ഗോലോക ചാർട്ട് എടുക്കുമ്പോഴേ ഒരു 100 ചോദ്യങ്ങൾ വരും. എന്തായാലും ഈ ക്ലാസ്സിൽ കയറിയിട്ട് ആകെ ഒരു കാര്യമാണ് വ്യക്തമായിട്ട് മനസ്സിലായത്. ഗോലോക ചാർട്ടാണോ? അല്ല അല്ല, മനസ്സിലായത് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാം. ചപ്പാത്തി. ഓക്കെ. ഞങ്ങളിവിടെ 2-3 മാസം കൊണ്ട് ആണ് ഗോലോക ചാർട്ട് വിശദീകരിച്ച് തന്നത്. 2-3 മാസം എടുത്തു. അത് മാതാജി ഒറ്റ ക്ലാസ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. അതെ അതെ, മാതാജി. ഹരേ കൃഷ്ണ. ഒരുപാട് ഡെപ്തിലുള്ളതാണ് ഗോലോക ചാർട്ട്. അതെ അതെ, ഹരേ കൃഷ്ണ. പക്ഷെ എല്ലാം മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതെ അതെ, ഒട്ടടിച്ചു പോകുന്നുണ്ട് പറയുന്നതല്ല. അത് നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. കൊറേ വട്ടം നമ്മൾ കേട്ട് കേട്ട് അത് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ ചിന്തിച്ച് ഇതെന്താ. ഞാൻ ആദ്യഘട്ടമൊക്കെ സംശയങ്ങളൊക്കെ വരിക. ഒരുപാട് ഇപ്പൊ അതിനിടയ്ക്ക് ഒരു സംശയം വന്നായിരുന്നു. വാമനദേവൻ ഏത് വഴിക്കാ കാല് അദ്ദേഹത്തിന്റെ പാദം കൊണ്ടുപോയത്? അത് മാതാജി, ഈ പാളികളെല്ലാം തുളച്ചിട്ടാണ് ഭഗവാന്റെ പാദം നഖം കൊണ്ടത്. കാരണം സമുദ്രത്തിലെ ജലമാണ് വിരജ നദി. അതെ, ഇവിടെ അതായത് ഭഗവാന്റെ ഈ കാല് പൊക്കുമ്പോ സത്യലോകത്തൂടെ പോവും. സത്യലോകം എന്ന് പറയുന്ന ബ്രഹ്മാവാണ് സ്ഥിതി ചെയ്യുന്നത്. അതിലേക്കൂടെ പോയിപ്പോ ആ നഖം കൊണ്ട് ഇത് പൊട്ടും. ഈ ബ്രഹ്മാണ്ടം പൊട്ടും. ഈ ബ്രഹ്മാണ്ടം പൊട്ടുമ്പോ ഈ നദി ഇതിലേക്കൂടെ ലീക്ക് ചെയ്യാൻ തുടങ്ങും. അത് ലീക്ക് ചെയ്ത് വരുമ്പോഴാണ് ബ്രഹ്മാവ് ഇത് കണ്ടിട്ട് ബ്രഹ്മാവ് തന്റെ കമണ്ഡലുവിൽ ഈ വെള്ളം സ്വരൂപിച്ച് ഭഗവാന്റെ കാൽപാദത്തിൽ ഒഴിക്കുക. അപ്പൊ അതാരായി?
ഗംഗയെ ഗംഗ. ഗംഗാജലമാണ്. അപ്പൊ ഭഗവാന്റെ കാൽപാദത്തിൽ ആ വിരജ നദിയാണ് ഭൂമിയിൽ വന്നപ്പോ ഗംഗാ നദിയായത്. ഗംഗയായിട്ട് അങ്ങനെ മാറും. ഗംഗയായിട്ട് ഭഗവാന്റെ കാല് കഴുകി ഗംഗയായിട്ട് വന്നു. അപ്പൊ ആദ്യ സ്വർഗത്തിലാണ് അത് നിന്നത്. പിന്നെ ഭൂമിയിലേക്ക് ഭഗീരഥൻ തപസ് ചെയ്ത് അല്ലെ കുറെ തപശ്ചര്യ ചെയ്ത് കൊണ്ടുവരും. അപ്പൊ കൊണ്ടുവരാൻ നേരത്ത് ഗംഗാദേവി പറയും, എന്റെ ശക്തി ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല, ഭൂമി മൊത്തത്തിൽ പൊളിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് എന്റെ ശക്തിയെ കൺട്രോൾ ചെയ്യണമെന്ന് പറയുമ്പോ മഹാദേവൻ തന്റെ ജടയിൽ കൺട്രോൾ ചെയ്ത് അങ്ങനെയാണ് ഭൂമിയുടെ ഗംഗ. ഓക്കെ, ഹരേ കൃഷ്ണ. ഒരു ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ മാതാജിനോട്? സംശയം ചോദിക്കണം എന്ന് ശ്രീജ മാതാജി. അതെ. ബ്രഹ്മം എന്നാൽ ഏതാ മാതാജി? 8th ചാപ്റ്ററിലെ 8ാമത്തെ അധ്യായത്തിലെ 1-2 ചോദ്യങ്ങൾ സംശയമുണ്ട്. ആദ്യം ചോദിക്കുന്ന 8 ചോദ്യങ്ങളില് ഒന്നാമത്തത് ബ്രഹ്മം എന്നാൽ അത് സംശയമാണ്. എന്താണ് ബ്രഹ്മം? ഓക്കെ, നമ്മുടെ ക്ലോസ്ഡ് ബുക്കിലുള്ള ചോദ്യമാണോ? അതെ അതെ അതെ. ഓക്കെ 8ാമത്തെ അല്ലേ? അപ്പം എട്ടാമത്തെ. ശ്രീജ മാതാജി എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ, ഏതൊക്കെയാന്ന്. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ അത് പറയാം. ഓക്കെ മാതാജി. ഓക്കെ. എന്റെ നമ്പർ വിഷ്ണുപ്രിയ മാതാജിയുടെ കയ്യിലുണ്ട്. ഞാൻ മേടിച്ചോളാം. ശരി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് നിർത്താം അല്ലേ? ശരി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। और प्रेमानंदे हरि हरि बोल। हरे कृष्ण। ഹരേ കൃഷ്ണ. हरे ഹരേ കൃഷ്ണ.